ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ ഹരേ രാമ ഓം രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ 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 കൃഷ്ണ ഭഗവാനേ ഹരേ കൃഷ്ണ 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 ഓം ജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാക്കയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരുവൈഷ്ണവം സാദ്രജാതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം ചൈതന്യദേവം രാധാകൃഷ്ണപാദാൻ സഗണലളിതാ ശ്രീ വിശാഖാന്യതാംശ്ച ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമോസ്തുതേ തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ നമോ വിഷ്ണുപാദായ ഭൂതലേ ശ്രീമതേ സ്വാമിനിധി നാമിനേ നമാചാര്യപാദായ നിതായ കൃപപ്രദായിനേ ഗൗരഗദാദാമദായ പ്രജ്ഞാവതാരിണേ നമോ വിഷ്ണുപാദായ കൃഷ്ണകൃഷ്ണായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ ജയ ശ്രീ പ്രഭു നിത്യാനന്ദ ശ്രീ ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ ഓം നമോ ഭഗവതേ വാസുദേവായ ഓം നമോ ഭഗവതേ വാസുദേവായ ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് മന്ദിർ ഇസ്കോൺ മാംഗ്ലൂർ നടത്തുന്ന 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും നമ്മൾ പഠിച്ചത് ഇന്നലത്തെ അധ്യായത്തിൽ എന്താ കണ്ടത് നമ്മള്? ഇന്നലത്തെ അധ്യായത്തിന്റെ പേരെന്തായിരുന്നു? വിശ്വരൂപ ദർശനം. ഭഗവാൻ എന്താ കാണിച്ചു കൊടുത്തത് അർജുനന്? ഭഗവാന്റെ ദിവ്യരൂപം, വിശ്വരൂപം. ഭഗവാൻ മുമ്പത്തെ അധ്യായത്തില് വിഭൂതികളെ പറ്റി പറഞ്ഞു. അപ്പൊ അർജുനന് ഒരാഗ്രഹം, ഭഗവാന്റെ ഈ വിഭൂതികളൊക്കെ ഇത് ഭഗവാൻ എങ്ങനെയാണ് ഈ പ്രപഞ്ചത്തില് ഉൾപ്പൂക്കി നിൽക്കുന്നത് എന്ന് അറിയാൻ ഒരാഗ്രഹം. അപ്പൊ ഭഗവാൻ എന്ത് ചെയ്തു? അത് എങ്ങനെയാണെന്ന് കാണിച്ചു കൊടുത്തു. അങ്ങനെ വിശ്വരൂപത്തിൽ അർജുനൻ എന്തൊക്കെ കണ്ടു? ഈ അർജുനൻ ആരോടാണോ യുദ്ധം ചെയ്യാൻ പോകുന്നത് അവരൊക്കെ കാലരൂപത്തില് ഭഗവാൻ അവരെയൊക്കെ വിഴുങ്ങുന്നത് കണ്ടു. അതായത് അവരുടെയൊക്കെ ആയുസ് അവസാനിക്കാൻ പോവുകയാണ്, അവരൊക്കെ മരിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളത് ഭഗവാൻ കാണിച്ചു കൊടുത്തു. അങ്ങനെ അർജുനന് ധൈര്യം വന്നു. പിന്നെ മനസ്സിലായി അർജുനന്. അപ്പൊ പറഞ്ഞു, കൃഷ്ണ, ഞാൻ ഇത്ര നാളും എന്റെ സുഹൃത്താണ്, എന്റെ സഖാവാണ് എന്നൊക്കെ കരുതി ഞാൻ അങ്ങക്ക് വേണ്ടത്ര മാന്യത ഒന്നും തന്നിട്ടില്ല, ബഹുമാനം ഒന്നും തന്നിട്ടില്ല. പക്ഷെ എന്നോട് ക്ഷമിക്കണം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ സംസാരിച്ചു. അതിനുശേഷം സഞ്ജയനും ഭാഗ്യം കിട്ടി അല്ലെ? ആ ഒരു ദിവ്യദൃഷ്ടി വ്യാസൻ കൊടുത്തത് കൊണ്ട് ആ വിശ്വരൂപം കാണാനായിട്ട് സഞ്ജയനും ഭാഗ്യം കിട്ടി. അങ്ങനെ ഭഗവാൻ പിന്നീട് ചതുർഭുജ രൂപം എടുത്തു. അതിനുശേഷം ഭഗവാന്റെ ദ്വിഭുജ രൂപം എടുത്ത് അർജുനന് സമാധാനായി. അതിനുശേഷം ഇന്നത്തെ അധ്യായത്തിൽ പറയുന്നത് ഭക്തിയോഗം. നമ്മൾ പറഞ്ഞിരുന്നു 7ാമത്തെ അധ്യായം തൊട്ട് 12ാമത്തെ അധ്യായം വരെ എന്തിനെ പറ്റി പറയുന്നത്? ഭക്തിയോഗത്തെ പറ്റിയിട്ട്. അപ്പൊ ഇന്നത്തെ അധ്യായത്തില് ഭക്തിയോഗം, ഒരു ഭക്തന്റെ ക്വാളിറ്റീസും അങ്ങനെ ഭക്തിയെ കുറിച്ചിട്ടാണ് ഭഗവാൻ ഇതിൽ പറയാൻ പോകുന്നത്. അർജുന ഉവാച
ഏതം സതതയുക്തായേ ഭക്താസ്ത്വാം പര്യുഭാസതേ യേ ചാപ്യക്ഷരമവ്യക്തം തേഷാം യോഗവിത്തമാഹ. അർജുനൻ ചോദിച്ചു, എല്ലാ സമയവും അങ്ങയുടെ ഭക്തി സേവനത്തിൽ തന്നെ ഉചിതമായി ഏർപ്പെട്ടു പോരുന്നവരോ അതോ പ്രത്യക്ഷമല്ലാത്ത അവ്യക്ത ബ്രഹ്മത്തെ ഉപാസിക്കുന്നവരോ ആരാണ് കൂടുതൽ പരിപൂർണതയുള്ളവർ? അപ്പൊ അർജുനൻ ചോദിക്കുകയാണ് ഭഗവാന്റെ അടുത്ത്, എപ്പോഴും അങ്ങക്ക് സേവനം ചെയ്തുകൊണ്ട് അങ്ങക്ക് ഭക്തിയുത സേവനങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഭക്തൻ, ആ ഭഗവാന്റെ വ്യക്തിഗത രൂപത്തെ, ഭഗവാന്റെ വ്യക്തി രൂപത്തെ ആരാധിക്കുന്നവര്, ഭഗവാന് ഒരു വ്യക്തി രൂപമുണ്ട് എന്ന് വിശ്വസിച്ച് ആ വ്യക്തി രൂപത്തെ ആരാധിക്കുന്നു, ആ വ്യക്തി രൂപത്തിന് സേവനങ്ങളൊക്കെ ചെയ്യുന്ന ആ ഭക്തനുണ്ടല്ലോ, ആ ഭക്തനെയാണോ അതോ ഭഗവാന് രൂപമില്ല എന്ന് വിശ്വസിക്കുന്ന അവ്യക്തിഗത ബ്രഹ്മത്തെ ഉപാസിക്കുന്ന ആ അവര് ഭഗവാന് രൂപമില്ല എന്ന് വിശ്വസിക്കുന്നത് അവരുണ്ടല്ലോ, ഇതിൽ ആരാണ് കൂടുതൽ പരിപൂർണതയുള്ളവർ എന്നാണ് അർജുനൻ ചോദിക്കുന്നത്. അപ്പൊ ഭഗവാൻ അതിന് മറുപടി പറയണം അർജുനന്റെ അടുത്ത്. ശ്രീ ഭഗവാനുവാച മയ്യാവേശ്യ മനോ യേ മാം നിത്യയുക്ത ഉപാസതേ ശ്രദ്ധയാ പരയോപേതാസ്തേ മേ യുക്തതമാ മതാഃ. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, എന്റെ വ്യക്തിരൂപത്തിൽ തന്നെ മനസ്സുറപ്പിച്ച് അതീന്ദ്രിയമായ ദൃഢവിശ്വാസത്തോടെ എല്ലായ്പ്പോഴും എന്നെ ആരാധിക്കുന്നതിൽ മുഴുകിയിരിക്കുന്നവരാണ് ഏറ്റവും പരിപൂർണതയുള്ളവരെന്ന് ഞാൻ കരുതുന്നു. അപ്പൊ ഭഗവാൻ എന്താണ് മറുപടി പറയുന്നത്? ആരാണ് ഏറ്റവും പരിപൂർണതയുള്ളവര്? ഭഗവാന്റെ വ്യക്തിരൂപത്തെ ആരാധിക്കുന്നതാണോ അതോ ഭഗവാന്റെ വ്യക്തിരൂപമല്ലാതെ അവ്യക്തിഗത ആ ബ്രഹ്മത്തെ ആരാധിക്കുന്നവരാണോ ഏറ്റവും പരിപൂർണതയുള്ളവർ? അപ്പൊ ഭഗവാൻ പറയുന്നത് എന്താ? എന്നെ തന്നെ മനസ്സുറപ്പിച്ച് എപ്പോഴും എന്റെ സേവനത്തില് ഉൾപ്പെട്ടിരിക്കുന്നവര്, എന്നെ ആരാധിക്കുന്നവര്, എന്റെ വ്യക്തിരൂപത്തെ ആരാധിക്കുന്നവര്, ആ രൂപത്തിന് എന്റെ ആ വ്യക്തിരൂപത്തിന് സേവനങ്ങൾ ചെയ്യുന്നവര്, അങ്ങനെയുള്ള ഒരു ഭക്തൻ, ആ ഭക്തനാണ് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവൻ. അപ്പൊ ഭഗവാനെ ആരെയും ഏറ്റവും ഇഷ്ടം? ഭഗവാൻ പറയുന്നു, ഭഗവാനെ സേവിക്കുന്ന, ഭഗവാന്റെ രൂപത്തെ ആരാധിക്കുന്ന, ആ രൂപത്തിന് സേവനങ്ങൾ ചെയ്യുന്ന അവരാണ് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവൻ. ഏത്വക്ഷരമനിർദ്ദേശം അവ്യക്തം പര്യുഭാസതേ സർവത്രാഗമചിന്യം ച കൂടസ്ഥമചലം ധ്രുവം സന്നിയമ്യേന്ദ്രിയഗ്രാമം സർവത്ര സമബുദ്ധയഃ തേ പ്രാപ്നുവന്തി മാമേവ സർവഭൂതഹിതൈഷിണഃ. എന്നാൽ ഇന്ദ്രിയങ്ങളെയെല്ലാം നിയന്ത്രിച്ച് എല്ലാവരിലും സമഭാവനയോടെ സർവ്വജീവികളുടെയും നന്മയിൽ തൽപരരായിക്കൊണ്ട് ഇന്ദ്രിയങ്ങൾക്ക് ഗോചരമല്ലാത്തതും അവ്യക്തവും സർവവ്യാപ്തവും അചിന്യവും സ്ഥിരവും മാറ്റമില്ലാത്തതും ഉറച്ചതും ആയതിനെ ആ നിരപേക്ഷ തത്വത്തിന്റെ വ്യക്തിശൂന്യ സങ്കല്പത്തെ പൂർണ്ണമായും ഉപാസിക്കുന്നവരും ഒടുവിൽ എന്നെ തന്നെ പ്രാപിക്കുന്നു. അപ്പൊ ഭഗവാൻ പറഞ്ഞു, എനിക്ക് ഏറ്റവും ഇഷ്ടം ആരാണ്? എന്റെ വ്യക്തിരൂപത്തെ ആരാധിക്കുന്ന, എനിക്ക് സേവനങ്ങൾ ചെയ്യുന്ന ആ ഭക്തൻ, അവനാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത്. പക്ഷെ ഭഗവാന്റെ വ്യക്തിരൂപമല്ലാത്ത, ഭഗവാന്റെ വ്യക്തിശൂന്യ രൂപത്തെ, അതായത് ഭഗവാന് രൂപമില്ല എന്ന് പറഞ്ഞിട്ട് ഭഗവാനെ ആരാധിക്കുന്ന അവരുണ്ട്. പക്ഷെ അവരും അർജുന അവസാനം അവര് എന്നെ തന്നെ പ്രാപിക്കും, എന്റെ അടുത്ത് തന്നെ അവര് വന്നു ചേരും. പക്ഷെ എന്താണ്, അവര് ഒരുപാട് സമയമെടുക്കും, പെട്ടെന്നൊന്നും വരില്ല, ഒരുപാട് സമയമെടുക്കും. അവർക്ക് മനസ്സിലാവണം, അല്ലെ, ഇതാണ് ഭഗവാനാണ് സർവ്വതും, വാസുദേവ സർവം ഇതി സ മഹാത്മാസു ദുർലഭ എന്ന് ഭഗവാൻ പറയുന്നു. വാസുദേവനാണ് സർവം എന്ന് മനസ്സിലാക്കുന്ന ആ ഭക്തൻ, ആ ലെവലിലേക്ക് അവരെത്തണം. പക്ഷെ അതിന് ഒരുപാട് സമയമെടുക്കും, ഒരുപാട് ജന്മങ്ങൾ തന്നെ ചിലപ്പോൾ വേണ്ടി വരും. എന്നിട്ടേ അവരറിയുള്ളൂ, ഞാനാണ് എല്ലാത്തിനെയും നിയന്താവ്, ഞാനാണ്, വാസുദേവനാണ് ഈ സകല പ്രപഞ്ചത്തെയും സൃഷ്ടിച്ച് പരിപാലിച്ചു പോകുന്ന ആ പരമ ദിവ്യോത്തമ പുരുഷൻ ഞാനാണെന്ന് അവൻ എപ്പോഴാണോ അറിയുന്നത്, അപ്പോഴേ അവന് എന്നിൽ വന്ന് ചേരാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ അവര് വരും, അവരും അവസാനം എന്നെ തന്നെ പ്രാപിക്കും. അവരെങ്ങനെയുള്ളവരാണ്? അവരും ഭക്തര് തന്നെയാണ്. അവരും എന്താണ്, ഇന്ദ്രിയങ്ങളെയൊക്കെ നിയന്ത്രിച്ചിട്ട്, സർവ്വ ഇന്ദ്രിയങ്ങളെയും അവര് നിയന്ത്രിക്കുന്നു. എന്നിട്ട് എല്ലാവരിലും സമഭാവനയോടെ എല്ലാവരെയും അവര് ഒരുപോലെ തന്നെയാണ് കാണുന്നത്. ആരോടും അവർക്ക് അസൂയൊന്നുമില്ല. വിദ്യാവിനയ സമ്പന്ന ബ്രാഹ്മണേ കവി ഹസ്തിനി, അതുപോലെ എല്ലാവരിലും പരമാത്മാവായിട്ട് ഞാനാണ് എന്നവർക്കറിയാം. അവര് സർവ്വജീവികളുടെയും നന്മയിൽ തൽപരരായിക്കൊണ്ട്, സർവ്വജീവികളുടെയും നന്മയിൽ അവർ തൽപരരാണ്. മറ്റുള്ളവർക്ക് ദ്രോഹങ്ങളോ ഉപദ്രവങ്ങളോ ഒന്നും ചെയ്യുന്നില്ല. പക്ഷെ അവരാരാധിക്കുന്നത് എങ്ങനെയാണ്? ഇന്ദ്രിയങ്ങൾക്ക് ഗോചരമല്ലാത്തത്, നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് മനസ്സിലാക്കാൻ സാധിക്കാത്തത്. കണ്ണുകൊണ്ട് കാണാൻ പറ്റില്ല, ചെവി കൊണ്ട് കേൾക്കാൻ പറ്റില്ല, കൈകൊണ്ട് തൊടാനോ സ്പർശിക്കാനോ ഒന്നും പറ്റില്ല. അങ്ങനെ ഒരു രൂപമില്ലാത്ത എന്തോ ഒരു വസ്തുവിനെയാണ് അവർ ആരാധിക്കുന്നത്.
അവ്യക്തമാണ്. കാരണം അവരുടെ മനസ്സിൽ ഭഗവാന് രൂപമില്ലാത്ത ഇല്ലെങ്കിൽ പിന്നെ നമുക്ക് എങ്ങനെ വ്യക്തമാകും അത്? അപ്പൊ അത് അവ്യക്തമാണ്. പക്ഷെ സർവ്വവ്യാപ്തമാണെന്ന് അവർക്കറിയാം. എല്ലാവരും വ്യാപിച്ചു നിൽക്കുന്നുണ്ടെന്ന് അവർക്കറിയാം. അചിന്ത്യമാണ്. അവർക്ക് ചിന്തിക്കാൻ പറ്റില്ല മനസ്സിൽ എങ്ങനെയായിരിക്കുന്നത്. കാരണം നമുക്കൊരു കാര്യത്തെ പറ്റി ചിന്തിക്കണം എന്നുണ്ടെങ്കിൽ ഒരു ഐഡിയ വേണമല്ലേ, അതിനെ പറ്റി എന്തെങ്കിലും ഒരു ഐഡിയ വേണം. അപ്പൊ നമുക്കൊരു ഉപമ പറയാം. ഇത് കണ്ടു കഴിഞ്ഞാൽ അതുപോലെ ഇരിക്കും, അങ്ങനെയൊക്കെ പറയാം. പക്ഷെ അവർക്ക് അതിനെ പറ്റി ഒന്നുമില്ല പറയാൻ, അവർക്ക് അറിയില്ല എങ്ങനെയാണെന്ന്. അപ്പൊ അചിന്ത്യമാണ്, ചിന്തിക്കാൻ പറ്റില്ല ഭഗവാനെ കുറിച്ച്. സ്ഥിരമാണ്, ഒരു സ്ഥലത്ത് തന്നെ സ്ഥിരമാണ്, മാറ്റമില്ലാത്തതാണ്, ഉറച്ചു നിൽക്കുന്നതാണ്. ആ ഒരു നിരപേക്ഷ തത്വം, ആ ഒരു വ്യക്തിശൂന്യ സങ്കല്പത്തെ, ആ രൂപമില്ല, ആ വ്യക്തിത്വ രൂപമില്ല എന്നുള്ള ആ സങ്കല്പത്തെ അവരെ പൂർണ്ണമായും ഉപാസിക്കുന്നവര്, ആ ഉപാസിക്കുന്നവരും അവരും എന്റെ അടുത്ത് തന്നെ എത്തും. എപ്പോ? ഇപ്പോഴല്ല, അവരും ഒരുപാട് ജന്മങ്ങൾക്ക് ശേഷം അല്ലെങ്കിൽ ഒരുപാട് നാളുകൾക്ക് ശേഷം അവരെ എപ്പോ മനസ്സിലാക്കുന്നു? വാസുദേവ സർവമിതി, വാസുദേവനാണ് സർവവും എന്ന് അവരെപ്പോ മനസ്സിലാക്കുന്നു? അങ്ങനെ മനസ്സിലാക്കുമ്പോ അവര് എന്നെ തന്നെ പ്രാപിക്കും. ക്ലേശോധികതരസ്തേഷാം അവ്യക്താസക്തചേതസാം പരമപുരുഷന്റെ അവ്യക്തവും വ്യക്തിശൂന്യവുമായ ഭാവത്തിൽ ആസക്ത ചിത്തരായവർക്ക് പുരോഗമനത്തിന് പ്രയാസമേറും. ശരീരികൾക്ക് ഈ വഴിക്കുള്ള മുന്നേറ്റം സദാ ദുഷ്കരമാണ്. ഇപ്പൊ ഭഗവാൻ പറയുന്നത്, എന്റെ ഈ അവ്യക്ത രൂപത്തെ ആരാധിക്കുന്നവര്, ഈ അവ്യക്ത രൂപത്തിനെ ആരാധിക്കുന്നവർക്ക് അവർക്ക് എന്റെ അടുത്ത് എത്താൻ വളരെ പ്രയാസമാണ്. അവർക്ക് ഈ ഭക്തിയിൽ പുരോഗമിക്കണമെങ്കിൽ പുരോഗമനത്തിന് നല്ല പ്രയാസമാണ്. നമ്മൾ എവിടെയെങ്കിലും പോകുമ്പോ ഒരു സ്ഥലം അറിയില്ല എന്നുണ്ടെങ്കിൽ നമ്മള് ചോദിക്കില്ലേ, ആരുടെങ്കിലും വഴി ചോദിക്കും. അപ്പൊ അവര് പറഞ്ഞു തരും, ഈ വഴിക്ക് പോവുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് എത്താൻ പറ്റും, നല്ല റോഡാണ്, അങ്ങനെ പറയും. ഇനി വേറെ വഴി ചിലവര് പറയും, ഈ വഴിക്ക് പോയാൽ അവിടേക്ക് എത്താൻ പറ്റും, പക്ഷെ ബുദ്ധിമുട്ടാണ്, കാരണം റോഡ് നല്ലതല്ല, ബുദ്ധിമുട്ടാണ്, നല്ല സുഖമായിട്ട് യാത്ര ചെയ്യാനായിട്ട് പറ്റില്ല, അങ്ങനെ പറയാറുണ്ട്. അതേപോലെ ഭഗവാൻ പറയാണ്, എന്റെ അടുത്തേക്ക് വരികയാണെങ്കിൽ ഫസ്റ്റ് പറഞ്ഞ വഴിയുണ്ടല്ലോ, അതാണ് ഏറ്റവും നല്ല വഴി. ഏത് വഴി? ഭഗവാന്റെ രൂപത്തെ ആരാധിക്കുക, ആ രൂപത്തിന് നമ്മള് സേവനങ്ങൾ ചെയ്യുക. അപ്പൊ ഭഗവാൻ സംതൃപ്തനാവും, നമുക്ക് ഭക്തിയിൽ പുരോഗതി ഉണ്ടാവും, അങ്ങനെ നമുക്ക് ഭഗവാനെ പ്രാപിക്കാം. പക്ഷെ നിങ്ങൾ ഈ വഴിക്കാണ് വരുന്നതെന്നുണ്ടെങ്കിലോ നിങ്ങൾക്ക് കുറച്ച് പ്രയാസമാണ്. നിങ്ങൾക്ക് വരാനൊക്കെ പറ്റും, പക്ഷെ കുറച്ച് പ്രയാസപ്പെട്ടിട്ടേ നിങ്ങൾക്ക് വരാൻ പറ്റുള്ളൂ. അപ്പൊ ശരിക്കും ഭഗവാന് രൂപമുണ്ട് അല്ലെ? നമ്മൾ ഭഗവാൻ കൃഷ്ണൻ എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ എന്ത് രൂപ വരിക? ഓടക്കുഴലൊക്കെ ഊതി നിൽക്കുന്ന ആ രണ്ട് കൈകളും പിടിച്ച് ത്രിഭംഗ രൂപത്തിൽ 3 വളവോട് കൂടി നിൽക്കുന്ന, തലയിൽ മയിൽപ്പീലൊക്കെ ചൂടി, അങ്ങനെ ഒരു രൂപം, അതാണ് ഭഗവാന്റെ യഥാർത്ഥ രൂപം. ഭഗവാന്റെ ഗോലോക വൃന്ദാവനത്തിലുള്ള ആ രൂപമാണ് ഭഗവാന്റെ, അതാണ് ഭഗവാന്റെ യഥാർത്ഥ രൂപം. അപ്പൊ ഭഗവാന് രൂപമുണ്ട്, പക്ഷെ ആ രൂപത്തെയാണ് നമ്മൾ ആരാധിക്കേണ്ടത്. എന്നാൽ ചിലര് പറയുന്നത് എന്താ, അത് അതൊന്നും ഭഗവാന്റെ അല്ല, ഭഗവാന്റെ രൂപയില്ലേ, ഭഗവാൻ എന്ന് പറയുന്നത് ഒരു പ്രകാശം, ഒരു വെളിച്ചം. നമ്മൾ നമ്മുടെ ശരീരം ഉപേക്ഷിക്കുമ്പോ എന്ത് സംഭവിക്കും? ആ പ്രകാശത്തില് നമ്മൾ ലയിക്കും. ഭഗവാന്റെ ശരീരത്തിൽ നിന്ന് വരുന്ന ആ പ്രകാശം, ബ്രഹ്മജ്യോതി, ആ ബ്രഹ്മജ്യോതിയിൽ നമ്മൾ ലയിക്കും. അല്ലാതെ രൂപമില്ല എന്ന് വിശ്വസിക്കുന്ന കുറെ പേര്, അവർക്ക് ഭഗവാനിലേക്ക് എത്താൻ സാധിക്കുന്നതാണ് പറയുന്നത്. പക്ഷെ എന്താ, അവർക്ക് ഒരുപാട് ജന്മം എടുത്തിട്ടായാലും അവര് എന്തായാലും എന്നിൽ തന്നെ എത്തും. കാരണം എന്താ, അവരും ആരാധിക്കുന്നത് ഡയറക്റ്റ് ആയിട്ട് അല്ലെങ്കിലും ഭഗവാനെ തന്നെയാണ് അല്ലെ, അവരുടെ ഇൻഡയറക്റ്റ് ആയിട്ടാണെങ്കിലും അവര് ഭഗവാനെ തന്നെയാണ് ആരാധിക്കുന്നത്. പക്ഷെ ആ വ്യക്തി രൂപത്തെ അവർ മനസ്സിലാക്കുന്നില്ല എന്നുള്ളൂ. തെരുവിൽ പലയിടത്തും തപാൽ പെട്ടികൾ കാണാം. ഇവയിൽ നമ്മൾ കൊണ്ടുപോയിടുന്ന കത്തുകൾ സ്വാഭാവികമായി നിഷ്പ്രയാസം ഉദ്ദിഷ്ട സ്ഥലങ്ങളിൽ എത്തുന്നു. എന്നാൽ തപാൽ പെട്ടികളെന്ന് ആധികാരികമായി പ്രഖ്യാപിക്കാത്ത ഏതെങ്കിലും പഴയ പെട്ടികളിലൂടെ ഈ പ്രക്രിയ നടത്താനാവില്ല. അപ്പൊ നമ്മൾ ലെറ്റർ അയക്കുകയാണെങ്കിൽ തപാൽ പെട്ടികൾ കാണാം. ഇപ്പോഴൊന്നും ഉണ്ടായിരിക്കില്ല, പണ്ടൊക്കെ കാണാം, ഓരോ സ്ഥലങ്ങളിലും തപാൽ പെട്ടികൾ ഉണ്ടാവും. നമ്മൾ അത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അതിലേക്ക്, നമുക്ക് ആർക്കാണോ ലെറ്റർ അയക്കേണ്ടത് ആ അഡ്രസ് ഒക്കെ എഴുതി നമ്മൾ അതിൽ ഇട്ട് കഴിഞ്ഞാൽ കറക്റ്റ് ആർക്കാണോ ആ ലെറ്റർ എത്തേണ്ടത് അവിടേക്ക് തന്നെ കറക്റ്റായി എത്തും അല്ലെ. ഇനി ആ തപാൽ പെട്ടിക്ക് പകരം വേറെ ഏതെങ്കിലും ഒരു ബോക്സിൽ നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ ലെറ്റർ അവിടെ എത്തുവോ? എത്തില്ല. അതിലിട്ടാൽ മാത്രമേ അവിടെ എത്തുള്ളൂ. അതുപോലെ തന്നെയാണ് ഭഗവാന്റെ കാര്യം. ഭഗവാനിലേക്ക് എത്തണം എന്നുണ്ടെങ്കിൽ അതിനൊരു വഴിയുണ്ട്. ഭഗവാനെ ആരാധിച്ചുകൊണ്ട്, ഭഗവാനെ സേവനം ചെയ്തുകൊണ്ട് ഉള്ള ഭഗവാനിലേക്ക് എത്താനുള്ള വഴി. നമ്മൾ ആ വഴി കൂടെ പോയാൽ മാത്രമേ ഭഗവാനിലേക്ക് എത്താനായിട്ട് സാധിക്കുള്ളൂ. അങ്ങനെ അംഗീകൃതമായ പ്രാതിനിധ്യമുള്ള ഒരു വിഗ്രഹ രൂപം ഈശ്വരനുമുണ്ട്. അതിനെ അർച്ച വിഗ്രഹം എന്ന് പറയുന്നു. അപ്പൊ അതുപോലെ ഭഗവാനുമുണ്ട് ഒരു രൂപം, ഒരു വ്യക്തി രൂപം ഭഗവാനുമുണ്ട്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാ, ആ രൂപത്തെയാണ് വിഗ്രഹം. ശരിക്കും നമ്മൾ പറയും വിഗ്രഹം എന്ന് പറഞ്ഞാൽ വിഗ്രഹം ജീവനില്ല, കല്ലാണ് അല്ലെങ്കിൽ മണ്ണാണ്, മരാണ് എന്നൊക്കെ പറയും.
പക്ഷെ യഥാർത്ഥത്തിൽ ആ വിഗ്രഹത്തിൽ ഭഗവാനുണ്ട്. അത് വെറും കല്ലോ വെറും മണ്ണോ അല്ല. നമ്മൾ ഇന്നലെ കണ്ടില്ലേ കനകദാസന്റെ കഥ. ഭഗവാനെ വിളിച്ചപ്പോ ആ വിഗ്രഹം തിരിഞ്ഞു, കനകദാസന്റെ അടുത്തേക്ക് തിരിഞ്ഞു എന്നാ പറയുന്നത്. അപ്പൊ ഭഗവാന് അതറിയുന്നില്ല, ആ രൂപം ഇല്ല എന്നുണ്ടെങ്കിൽ, അത് വെറും കല്ലാണ് എന്നുണ്ടെങ്കിൽ അങ്ങനെ സംഭവിക്കുമോ? വെറും കല്ലാണെന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് ആ കല്ലിന് തിരിയാൻ പറ്റുക? ആ നമ്മൾ ആരാധിക്കുന്ന ആ രൂപത്തിന്, നമ്മൾ ആ വിഗ്രഹ രൂപത്തിൽ നമ്മൾ ആരാധിക്കുമ്പോ ആ വിഗ്രഹത്തില് ആ ശരിക്കും ഭഗവാനുണ്ട്, ഭഗവാന്റെ ചൈതന്യമുണ്ട്. നമ്മൾ ശരിക്കും സേവനം ചെയ്യുമ്പോ കറക്റ്റ് അത് ഭഗവാനിലേക്ക് എത്തുന്നുണ്ട്. അപ്പൊ ആ രൂപത്തെ, ഭഗവാന്റെ ആ വ്യക്തി രൂപത്തെ നമ്മൾ ആരാധിക്കണം. ഈ അർച്ചാ വിഗ്രഹം പരമപുരുഷന്റെ അവതാരമാണ്. ഇതും ഭഗവാന്റെ അവതാരമാണ്, വിഗ്രഹാവതാരം. ഈ വിഗ്രഹം ഭഗവാന്റെ അവതാരം തന്നെയാണ്. അപ്പൊ നമ്മൾ എങ്ങനെ ഭഗവാനായി കണ്ട് തന്നെ ആ വിഗ്രഹത്തിന് സേവനം ചെയ്യണം. നമുക്കിപ്പോ ഭഗവാനെ നേരിട്ട് കണ്ട് സേവനം ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാം? നമ്മൾ ആ വിഗ്രഹത്തിന് സേവനം ചെയ്യാതെ എവിടേക്ക് എത്തും? ഭഗവാനിലേക്ക് തന്നെ എത്തും. ഏതു സർവാണി കർമാണി മയി സന്യസ്യ മത്തരാ അനന്യേനൈവ യോഗേന മാം ധ്യായന്ത ഉപാസതേ തേഷാമഹം സമുദ്ധർത്ത മൃത്യു സംസാര സാഗരാത് ഭവാമീന ചിരത് പാർത്ഥ മയ്യാവേശിത ചേതസാം. ഹേ പാർത്ഥ, എന്നാൽ എന്നെ എല്ലായ്പ്പോഴും ധ്യാനിച്ചുകൊണ്ട് സർവകർമ്മങ്ങളെയും എനിക്കായി അർപ്പിച്ച് എന്നിൽ മനസ്സ് അചഞ്ചലമായി ഊന്നിക്കൊണ്ട് ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടു പോരുന്നവരെ ഞാൻ വേഗത്തിൽ ജനന മരണങ്ങളുടെ ഈ സമുദ്രത്തിൽ നിന്ന് കരകയറ്റും. അപ്പൊ എങ്ങനെയുള്ളവരാണ് ഭഗവാൻ എത്രയും പെട്ടെന്ന് ഈ സംസാര സാഗരത്തിൽ നിന്ന് കരകയറ്റുന്നത്? എപ്പോഴും ഭഗവാനെ ധ്യാനിക്കുക. എപ്പോഴും നമ്മുടെ മനസ്സിൽ നമ്മൾ എന്ത് കർമ്മം ചെയ്യുകയാണെങ്കിലും ആ ചെയ്യുമ്പോഴൊക്കെ നമ്മുടെ മനസ്സിൽ ആരുണ്ടായിരിക്കണം? ഭഗവാൻ ഉണ്ടായിരിക്കണം. അതേപോലെ സർവ്വ കർമ്മങ്ങളെയും എനിക്കായി അർപ്പിച്ച്, അതായത് നമ്മൾ എന്ത് കർമ്മം നമ്മൾ ചെയ്തോട്ടെ അതൊക്കെ നമ്മൾ ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യണം. അപ്പൊ എന്തായി? നമ്മൾ കർമ്മങ്ങൾ ഭഗവാനെ സമർപ്പിച്ചുകൊണ്ട് ചെയ്യുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക് ആയിട്ട് ഭഗവാനെ ധ്യാനിക്കും കൂടിയാണ് ചെയ്യുന്നത്. കാരണം അതുകൊണ്ടാണല്ലോ ഭഗവാനെ സമർപ്പിക്കാൻ നമുക്ക് സാധിക്കുന്നത്. അപ്പൊ നമ്മൾ ഭഗവാനെ ധ്യാനിക്കുന്നുണ്ട്, അവിടെ കർമ്മങ്ങളുടെ ഫലമൊന്നും നമ്മൾ ആഗ്രഹിക്കുന്നില്ല. എല്ലാം ഭഗവാൻ സമർപ്പിച്ചുകൊണ്ട് നിഷ്കാമമായിട്ട് നമ്മൾ കർമ്മങ്ങൾ ചെയ്യാം. എന്നിൽ മനസ്സ് അചഞ്ചലമായി ഊന്നിക്കൊണ്ട്, എന്നിൽ മനസ്സ് ഊന്നാന്ന് മാത്രമല്ല ഭഗവാൻ പറയുന്നത്, അചഞ്ചലമായത്, അതായത് ഇളകാതെ ഭഗവാനെ തന്നെ മനസ്സിൽ ഇടയിൽ വേറെ ചിന്തകളൊന്നും വരാൻ പാടില്ല. അചഞ്ചലമായി എന്നിൽ മനസ്സൂന്നിക്കൊണ്ട് അങ്ങനെ ഭഗവാന് ഭക്തി സേവനത്തിൽ ഏർപ്പെടണം. അങ്ങനെ ഭഗവാന് സേവനങ്ങളൊക്കെ ചെയ്യുന്ന അവരുണ്ടല്ലോ, അവരെ ഞാൻ എത്രയും പെട്ടെന്ന് ജനന മരണങ്ങളുടെ ഈ സമുദ്രത്തിൽ നിന്ന് കരകയറ്റും. ചിരാത് എന്ന ഭഗവാൻ പറയുന്നു. എത്രയും പെട്ടെന്ന്, അധികം വൈകാതെ തന്നെ സർവകർമാണി, എല്ലാ കർമ്മങ്ങളെയും എങ്ങനെ? മയി സന്യസ്യ, എന്നിൽ സമർപ്പിച്ചുകൊണ്ട് കർമ്മം ചെയ്യുക. അങ്ങനെ ചെയ്യുന്ന ഭക്തനെ എത്രയും പെട്ടെന്ന് ഭവസാഗരം, ഈ ജനന മരണങ്ങളാകുന്ന ഈ സംസാര സാഗരത്തില് ഇവിടെ കടന്ന എന്താ? നമ്മൾ ജനിക്കുന്നു, വീണ്ടും കർമ്മങ്ങൾ ചെയ്യുന്നു, കർമ്മഫലം ഉണ്ടാകുന്നു, അത് അനുഭവിക്കാൻ വീണ്ടും ശരീരം ഉപേക്ഷിച്ച ശേഷം വീണ്ടും ജനിക്കേണ്ടി വരുന്നു. ഇങ്ങനെ നമ്മൾ ഈ ലൈഫ് സൈക്കിൾ തുടർന്നുകൊണ്ടേയിരിക്കും. അതിൽ നിന്ന് മോചനം നേടണമെങ്കിൽ എന്ത് വേണം? കർമ്മങ്ങളൊക്കെ നമ്മൾ ചെയ്യണം, പക്ഷെ അത് ഭഗവാൻ സമർപ്പിച്ചുകൊണ്ട് ചെയ്യണം. അങ്ങനെ നമുക്ക് ഭഗവാനിലേക്ക് എത്താം. ഈ കാണുന്നത് എന്താ? ഒരു മനുഷ്യൻ ഈ മരക്കൊമ്പില് തൂങ്ങിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. ഈ മനുഷ്യനാണ് ആര്? ജീവാത്മാക്കള്, നമ്മളാകുന്ന ഓരോ ജീവാത്മാക്കളാണ് ഈ നിൽക്കുന്നത്. ഈ മരം എന്ന് പറയുന്നത് ഭൗതിക ലോകം. ഈ ഭൗതിക ലോകത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പൊ അതാണ് ആ മനുഷ്യൻ ആ മരത്തില് പിടിച്ചു നിൽക്കുന്നു. ആന മുൻജന്മങ്ങളില് നമ്മുടെ ജന്മജന്മാന്തരങ്ങളായിട്ട് നമ്മൾ ചെയ്തിട്ടുള്ള കുറെ കർമ്മങ്ങൾ ഉണ്ടായിരിക്കും. ആ കർമ്മങ്ങളാണ് ഈ ആന. ഈ എലി, കറുത്ത എലി രാത്രി, വെളുത്ത എലി പകല്. ഈ എലി എന്ത് ചെയ്യുന്ന? ഈ കൊമ്പിനെ ഇങ്ങനെ അറുത്ത് മുറിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ അതായത് ഈ രാത്രിയും പകലും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ആയുസ് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഓരോ രാത്രിയും പുലരുമ്പോ എന്താണ്? നമ്മുടെ ആയുസ് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ കൊമ്പാണ് ആയുസ്. ഈ കൊമ്പിനെ ഈ രാത്രിയും പകലും ഇങ്ങനെ കാർന്ന് തിന്നുകൊണ്ടിരിക്കുക. അപ്പൊ ആയുസ് തീർന്നു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? ഈ കൊമ്പൊടിഞ്ഞു കഴിഞ്ഞാൽ ഇയാള് വീഴുന്നത് നേരെ നരകത്തിലേക്കാണ്. ഈ പാമ്പിന്റെ അടുത്തേക്ക് വീഴുന്നത്. ഇതാണ് നരകം. അപ്പൊ ഇയാൾക്ക് രണ്ട് ഓപ്ഷൻ ഉണ്ട്. ഒന്നുകിൽ ഈ നരകത്തേക്ക് വീഴാം, അല്ലാന്നുണ്ടെങ്കിൽ ഇതാ അടുത്ത് ഭഗവാൻ നിൽക്കുന്നുണ്ട്. കൈ എനിക്ക് കൈ തരുമെന്ന് പറഞ്ഞിട്ട് കൈ നീട്ടിക്കൊണ്ട് ഭഗവാൻ നിൽക്കുന്നുണ്ട്. അപ്പൊ ഇയാൾക്ക് രണ്ട് ഓപ്ഷൻ ഉണ്ട്. ഇതിൽ ഏത് വേണമെങ്കിലും സ്വീകരിക്കാം. പക്ഷെ ഇയാൾ എന്താ ചെയ്യുന്നത്? ഈ തേനുണ്ട്, ഈ കൂട്ടിന്ന് തേൻ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. അപ്പൊ എന്താണ് ആ തേൻ? അത് ഭൗതിക സുഖം. ഇയാള് ഈ ഭൗതിക സുഖത്തില് ആകെ
ആ അത് ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇയാൾക്ക് ആ തേനീച്ചകളുടെ കുത്ത് കിട്ടുന്നുണ്ട്. അതായത് നമ്മുടെ ഈ ഭൗതിക ലോകത്ത് നമുക്ക് ദുരിതങ്ങളുണ്ട്, ദുഃഖങ്ങളുണ്ട്, എല്ലാം ഉണ്ട്. അപ്പൊ ഇതൊക്കെ അനുഭവിച്ചു കൊണ്ടും അയാള് ആ ചെറിയ സുഖത്തില് ആ കുറച്ച് തേൻ കിട്ടുന്നുണ്ടല്ലോ, ഇതിനെ കുത്ത് കിട്ടിയാൽ എന്തായാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് ആ തേൻ ആസ്വദിച്ചുകൊണ്ടിരിക്കുക. അതായത് നമുക്ക് ഈ ഭൗതിക ലോകത്ത് നിന്ന് പോയി കഴിഞ്ഞാൽ ശാശ്വതമായൊരു ലോകമുണ്ട്. ഇവിടെ ദുഃഖാലയം അശാശ്വതമാണ്. എന്നാലും നമ്മൾ അതിൽ സുഖം കണ്ടെത്തി ആ ദുഃഖങ്ങളും അനുഭവിച്ചുകൊണ്ട് നമ്മൾ ഇവിടെ ജീവിക്കുക. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? വേണമെങ്കിൽ ഭഗവാനിലേക്ക് പോവാം, ഭഗവാനിലേക്ക് എത്താം. ഭഗവാൻ കഴിഞ്ഞിട്ട് നിൽക്കുന്നുണ്ട്. നമ്മള് ഭഗവാൻ പറഞ്ഞ പോലെ ഭക്തി സേവനം ചെയ്തുകൊണ്ട് നമുക്ക് ഭഗവാനിലേക്ക് എത്താം. പക്ഷെ അതിന് ശ്രമിക്കുന്നില്ല. ഇയാൾക്ക് കൈ കൊടുത്തു കഴിഞ്ഞാൽ നേരെ ഭഗവാനിലേക്ക് എത്താം, ഭഗവാൻ പിടിച്ചൊക്കെ കയറ്റും. പക്ഷെ അതിന് ശ്രമിക്കുന്നില്ല. ഈ ആയുസ് കുറഞ്ഞു പോകുന്നത് അയാൾ അറിയുന്നില്ല. ഈ മുൻജന്മത്തിലെ കർമ്മങ്ങള് നമ്മളെ വേട്ടയാടുന്നതും അയാൾ അറിയുന്നില്ല. നമ്മൾ ഇനി പതിക്കുന്നത് എങ്ങോട്ടാണ്? ഇങ്ങനെ ജീവിച്ചു പോവുകയാണെങ്കിൽ നമ്മൾ പതിക്കുന്നത് നരകത്തിലേക്കാണ്. അതും അയാൾ ചിന്തിക്കുന്നില്ല. ആ ഒരു ചെറിയ ഭൗതിക സുഖത്തിന് വേണ്ടി അദ്ദേഹം ഇത്രയും വേദനകളൊക്കെ അനുഭവിച്ച് ജീവിക്കുന്നു. അപ്പൊ നമ്മുടെയും അവസ്ഥ, ഒരു ജീവാത്മാവിന്റെ അവസ്ഥയാണ് ഈ ചിത്രത്തിൽ കാണിച്ചിരിക്കുന്നത്. മയ്യേ വാമന ആദത്സ്വ മയി ബുദ്ധി നിവേശയ നിവശിഷ്യസി മയ്യേവാ അത ഊർധ്വം ന സംശയഃ. പരമദിവ്യതമ പുരുഷനായ എന്നിൽ മനസ്സുറപ്പിച്ച് ബുദ്ധിയെ വ്യാപരിപ്പിക്കുക. അപ്രകാരം നീ എല്ലായ്പ്പോഴും എന്നിൽ തന്നെ വാഴും, സംശയമില്ല. അപ്പൊ ഭഗവാൻ പറയാണ് അർജുനന്റെ അടുത്ത്, അപ്പൊ എന്ത് ചെയ്യണം? നമുക്ക് ഈ ഭവസാഗരത്തിൽ നിന്ന് രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? പരമദിവ്യോത്തമ പുരുഷനായ എന്നിൽ മനസ്സുറപ്പിച്ച് ബുദ്ധിയെ വ്യാപരിപ്പിക്കുക. ഭഗവാനിൽ മനസ്സുറപ്പിക്കുക. ഭഗവാനിൽ മനസ്സുറപ്പിച്ചിട്ട് ആ ബുദ്ധിയെ ഭഗവാനിൽ വ്യാപരിപ്പിക്കുക. മനസ്സിൽ എപ്പോഴും ഭഗവാനാണെങ്കിൽ പിന്നെ എന്തായിരിക്കും? നമ്മുടെ ബുദ്ധി എപ്പോഴും ഭഗവാനിലായിരിക്കും. അപ്പൊ നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളും ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ടതായിരിക്കും. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നീ എല്ലായ്പ്പോഴും എന്നിൽ തന്നെ വാഴും. അപ്പൊ ഭഗവാൻ പറഞ്ഞു കൊടുക്കുകയാണ് അർജുനന്റെ അടുത്ത്, ഭഗവാനിലേക്ക് എത്താനുള്ള വഴി എന്തൊക്കെയാണ്? ഈ ഭൗതിക ലോകത്ത് നിന്ന് രക്ഷപ്പെടാനായിട്ട് ഒരുപാട് മാർഗങ്ങൾ പറഞ്ഞു കൊടുക്കുക ഭഗവാൻ. അപ്പൊ അതിൽ ഒന്നാമത്തെ മാർഗമാണ് പറഞ്ഞു കൊടുത്തത്, നീ എന്നിൽ മനസ്സുറപ്പിച്ച് ബുദ്ധിയെ വ്യാപരിപ്പിക്കുക. അങ്ങനെ എനിക്ക് ഭക്തി സേവനങ്ങളൊക്കെ ചെയ്ത് നിനക്ക് എന്നിൽ എത്താനായിട്ട് പറ്റും. അത് ഭഗവാൻ പറഞ്ഞു കൊടുത്തു അർജുനന്. ഭഗവാന്റെ തിരുനാമത്തിനും ഭഗവാനും തമ്മിൽ വ്യത്യാസമില്ല. ഭഗവാന്റെ നാമത്തിനും ഭഗവാനും തമ്മില് ഒരു വ്യത്യാസവും ഇല്ല. നാമവും നാമിയും തമ്മില് വ്യത്യാസമില്ല എന്നാണ് പറയുന്നത്. ഒരു കഥയുണ്ട്. അതായത് ശ്രീരാമന്റെ ഒരു സമുദ്രം കടക്കാനായിട്ട് കല്ലെടുത്തിട്ട് അതില് രാമ രാമ എന്ന് എഴുതിയിട്ട് കടലിടും അല്ലെ. അങ്ങനെ കടലിടുമ്പോ എന്താണ്? ആ കല്ല് താന്നു പോവില്ല, പൊന്തി തന്നെ കിടക്കും. കാരണം രാമ എന്ന് എഴുതുമ്പോ ആ രാമനാമത്തില് രാമന്റെ ശക്തി ഉണ്ട്. അപ്പൊ ഈ കല്ല് സമുദ്രത്തില് താന്നു പോവാതെ അങ്ങനെ പൊന്തി തന്നെ കിടക്കും. അപ്പൊ ഇത് കണ്ടപ്പോ ശ്രീരാമൻ വിചാരിച്ചു, എന്റെ പേരെഴുതി കല്ലിട്ടപ്പോ അത് പൊന്തി കിടക്കുക, താഴുന്നില്ല. അപ്പൊ ഞാൻ കല്ലിട്ട് കഴിഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതി? എന്റെ പേരെഴുതുമ്പോ തന്നെ ഈ കല്ല് പൊന്തി നിൽക്കുന്നുണ്ടല്ലോ. അപ്പൊ ഞാൻ ഇട്ടാൽ എന്താന്ന് വെച്ചിട്ട് രാത്രി എല്ലാവരും ഉറങ്ങിക്കഴിഞ്ഞപ്പോ ശ്രീരാമൻ എന്ത് ചെയ്തു? ഒരു കല്ലെടുത്തിട്ട് സമുദ്രത്തിലേക്ക് ഇട്ടു. പക്ഷെ ആ കല്ല് അങ്ങനെ തന്നെ താന്നുപോയി. അപ്പൊ ശ്രീരാമൻ ചുറ്റും നോക്കി, ആരും കണ്ടില്ലല്ലോ എന്ന് വെച്ചിട്ട് തിരിച്ചു പോകുമ്പോണ്ട് ആര് ചിരിക്കുകയാണ് ഒരാൾ. ആരായിരുന്നു? ഹനുമാൻ. അപ്പൊ ഹനുമാൻ ചിരിക്കുക. അപ്പൊ ശ്രീരാമനെ നാണക്കേടായി. ഹനുമാൻ കണ്ടില്ലേ? അപ്പൊ ശ്രീരാമൻ വന്നിട്ട് പറയും, നീ ആരോടും പറയരുത്, ഇത് ഞാൻ ചെയ്തത് ആരോടും പറയല്ല. അപ്പൊ ഹനുമാൻ പറയില്ല, ഞാൻ പറയണില്ല. അപ്പൊ ചോദിക്കും, എന്തുകൊണ്ടാണ് ഈ കല്ല് താന്നത്? എന്റെ പേരെഴുതിയപ്പോ ആ കല്ല് അവിടെ പൊന്തി നിന്നല്ലോ, പക്ഷെ ഞാൻ എറിഞ്ഞപ്പോ എന്തുകൊണ്ടാണ് ആ കല്ല് താന്നുപോയത്? അപ്പൊ ഹനുമാൻ പറയാണ്, അങ്ങ് എറിഞ്ഞ ഈ കല്ലില് ഇതിൽ അങ്ങയുടെ നാമല്ല. മാത്രമല്ല അങ്ങ് ഇത് നദിയിൽ എറിഞ്ഞപ്പോ എന്തായി? അങ്ങ് അത് ഉപേക്ഷിച്ച പോലെയായി. അങ്ങ് ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിന് നിലനിൽപ്പില്ലല്ലോ. അതുകൊണ്ട് അത് താന്നുപോയി. അപ്പൊ ഭഗവാൻ എറിഞ്ഞ കല്ല് താന്നുപോയി, പക്ഷെ ഭഗവാന്റെ നാമം എഴുതിയപ്പോ ആ കല്ല് പൊന്തി നിന്നു. അപ്പൊ നാമത്തിനും നാമിക്കും തമ്മിൽ വ്യത്യാസമില്ല. ചില സമയങ്ങളില് നാമത്തേക്കാൾ ശക്തി നാമത്തിനുണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഒരു ഭക്തൻ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഇങ്ങനെ നമ്മൾ ഭഗവാന്റെ നാമം, ഭഗവാന്റെ മന്ത്രം ഉച്ചരിക്കുമ്പോ അതില് ആ മന്ത്രത്തില് നമ്മുടെ നാവില് ഭഗവാൻ കൃഷ്ണനും അദ്ദേഹത്തിന്റെ അന്തരംഗ ശക്തിയും ആ നാവിൽ നൃത്തമാടുന്ന പറയുന്നത്. ഭഗവാന്റെ അന്തരംഗ ശക്തി ആരാ? ഭഗവാന്റെ അപ്പൊ നമ്മൾ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഇങ്ങനെ നമ്മൾ മന്ത്രം ജപിക്കുമ്പോ കൃഷ്ണനും രാധയും നമ്മുടെ നാവിൽ നൃത്തമാടിക്കൊണ്ടിരിക്കുകയാണ്. ആ ഭഗവാന്റെ നാമത്തിന്റെ മഹത്വമാണ് പറയുന്നത്. ഭക്തൻ കൃഷ്ണനായി നൈവേദ്യം അർപ്പിക്കുമ്പോൾ
ഭഗവാൻ സ്വയം അത് ആസ്വദിക്കുന്നു. നമ്മൾ ഭഗവാന് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി ഭഗവാന് അത് അർപ്പിക്കുമ്പോ, നൈവേദ്യം അർപ്പിക്കുമ്പോ ശരിക്കും ഭഗവാൻ അത് ആസ്വദിക്കും. നമ്മൾ ഉണ്ടാക്കുന്നത് കഴിക്കും. നമ്മൾ ഭഗവാന് അർപ്പിച്ചു കഴിഞ്ഞാല് പിന്നീട് നമ്മൾ കഴിക്കുമ്പോൾ അതിന്റെ ടേസ്റ്റ് കൂടുതലായിരിക്കും. നമ്മൾ സ്വയം ഉണ്ടാക്കി നമുക്കുണ്ടാക്കി കഴിക്കുന്നതും നമ്മൾ ഭഗവാന് സമർപ്പിച്ചുണ്ടാക്കുന്ന ഭക്ഷണം കഴിക്കുമ്പോൾ വ്യത്യാസമുണ്ട്, ടേസ്റ്റ് കൂടുതലായിരിക്കും. ഫീൽ ചെയ്തിട്ടുണ്ടോ ആർക്കെങ്കിലും അങ്ങനെ? അതെന്തുകൊണ്ടാ? അത് ഭഗവാന്റെ ഉച്ചിഷ്ടാണ് നമ്മൾ കഴിക്കുന്നത്. അപ്പൊ ഭഗവാന്റെ ആ തുപ്പൽ അതിലുണ്ടാവും. അതുകൊണ്ട് അതിന് സ്വാദ് കൂടും. ഭഗവാൻ എന്റെ ഉച്ചിഷ്ടായതുകൊണ്ട് അതിന് സ്വാദ് കൂടും. അധചിത്തം സമാധാതും ന ശക്നോഷി മയി സ്ഥിരം അഭ്യാസയോഗേന തഥോ മാമിച്ഛാപ്തും ധനഞ്ജയ. പ്രിയപ്പെട്ട അർജുന, ധനത്തെ ജയിച്ചവനെ എന്നിൽ മനസ്സുറപ്പിച്ചു നിർത്താൻ നിനക്ക് കഴിയുന്നില്ലെങ്കിൽ ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുഷ്ഠിച്ചുകൊണ്ട് എന്നെ പ്രാപിക്കാനുള്ള ആഗ്രഹം വളർത്തുക. അപ്പൊ നേരത്തെ ഭഗവാൻ പറഞ്ഞു നിന്റെ മനസ്സിനെ എന്നിൽ ഉറപ്പിക്കുക, ബുദ്ധിയെ എന്നിൽ ഉറപ്പിച്ചു നിർത്താനായിട്ട് പറഞ്ഞു. അപ്പൊ ഭഗവാൻ പറയാണ്, ഇനിയിപ്പൊ ഞാൻ നിനക്കൊരു ഓപ്ഷൻ പറഞ്ഞു. ഇനിയിപ്പൊ അത് നിനക്ക് പറ്റില്ല എന്നുണ്ടെങ്കിൽ നീ എന്ത് ചെയ്യണം? നീ ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുഷ്ഠിച്ചുകൊണ്ട് എനിക്ക് ഭക്തി ചെയ്യണം. അതായത് സാധനാ ഭക്തി ചെയ്യണം. അതെങ്ങനെ ചെയ്യും? ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുഷ്ഠിക്കുക. കുറെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒക്കെ ഉണ്ടായിരിക്കും. ആ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒക്കെ അനുസരിച്ചുകൊണ്ട് നമ്മൾ ഭക്തി ചെയ്യുക. നമ്മളൊരു ഗുരുവിനെ സ്വീകരിക്കും. അപ്പൊ ഗുരു പറയും നമ്മളോട് എന്തൊക്കെ ചെയ്യണം, നമ്മൾ എങ്ങനെയൊക്കെ ചെയ്യണം. എന്നും ഇത്ര മണിക്ക് എണീക്കണം, ദിവസം ഇത്ര മാല ജപിക്കണം, അല്ലെങ്കിൽ പ്രസാദം മാത്രമേ കഴിക്കാൻ പാടുള്ളൂ. അങ്ങനെ കുറെ കാര്യങ്ങൾ നമ്മളിപ്പോ തുടക്കം നമ്മൾ ഭക്തിയിലേക്ക് ചെല്ലുമ്പോ എങ്ങനെയാണ്, ഇസ്കോണിലൊക്കെ എങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ വരുമ്പോ ആദ്യം നമ്മൾ യമനിയമങ്ങൾ പാലിക്കണം. 4 യമനിയമങ്ങളുണ്ട്. എന്തൊക്കെയാ 4 യമനിയമങ്ങള്? ശുദ്ധമായ ആഹാരം കഴിക്കുക, ചൂത് കളിക്കരുത്, അതുപോലെ തന്നെ പിന്നെ ബ്രഹ്മചര്യ വ്രതം അനുഷ്ഠിക്കുക, മത്സ്യമാംസം കഴിക്കരുത്, മത്സ്യം ഉപയോഗിക്കരുത്, അതുപോലെ ചൂത് കളിക്കരുത്, മദ്യം കഴിക്കരുത്, വസ്തുക്കൾ ഉപേക്ഷിക്കണം, പിന്നെ അവിഹിത ബന്ധങ്ങൾ ഉപേക്ഷിക്കണം. അവിഹിത ബന്ധങ്ങൾ ഉപേക്ഷിക്കുക. 4 യമനിയമങ്ങൾ. ഇതേ നമ്മൾ അനുസരിച്ചുകൊണ്ട് ഭഗവാനിലേക്ക് ഭക്തി ചെയ്യണം. എന്നിട്ട് ആദ്യം മാല ജപിക്കണം. നമ്മള് ദിവസം നമുക്ക് ചിലപ്പോ തുടക്കത്തിൽ നമ്മൾ ഒരു മാലയ്ക്ക് ജപിക്കാൻ പറ്റുള്ളൂ. പക്ഷെ അങ്ങനെ ഒരു മാല ജപിക്കാം, അങ്ങനെ കൂട്ടി കൂട്ടി കൊണ്ടുവരിക. അങ്ങനെ ഇത് രാവിലെ എത്ര മണിക്ക് എണീക്കുക, ബ്രഹ്മമുഹൂർത്തത്തിൽ ജപിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. ആ സമയത്ത് ജപിക്കുമ്പോൾ അതിന്റെ അന്നത്തെ ദിവസം നമുക്കൊരു പ്രത്യേകത തന്നെയായിരിക്കും. അങ്ങനെ സ്ഥിരം ജപിച്ചു നോക്കുക. ആ സമയത്ത് നമുക്കത് ശരിക്കും ഫീൽ ചെയ്യാനായിട്ട് പറ്റും. അങ്ങനെ ജപിക്കലും ഭഗവാന്റെ ആധ്യാത്മിക ഗ്രന്ഥങ്ങൾ വായിക്കുക. അപ്പൊ ഇതൊക്കെ ശരിക്കും ചിലപ്പോ നമുക്ക് ആദ്യം ചെയ്യുമ്പോൾ ഇതിനോട് ഇഷ്ടം ഉണ്ടായിരിക്കില്ല, ഇഷ്ടമില്ലാണ്ടാവും. കാരണം അയ്യോ ഗുരു പറഞ്ഞിട്ടുണ്ടല്ലോ, അങ്ങനെ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ചെയ്തില്ലെങ്കിൽ എന്ത് വിചാരിക്കും, അങ്ങനെയൊന്നും നമ്മൾ ചെയ്യുക. പക്ഷെ എന്നാലും കുഴപ്പമില്ല, നമ്മൾ അത് ചെയ്ത് കുറെ നാൾ കഴിയുമ്പോൾ നമുക്ക് അതിനോട് ഇഷ്ടം വരും. അപ്പൊ അതാണ് അർജുനന്റെ അടുത്ത് ഭഗവാൻ പറയുന്നത്, ആദ്യം നീ ആ നിബന്ധനകൾ അനുഷ്ഠിച്ചുകൊണ്ട് നീ അത് ചെയ്യുക. അങ്ങനെ ആദ്യം ഇഷ്ടമില്ലെങ്കിലും ചെയ്ത് ഗ്രാജുവലി നിനക്ക് അതിനോടുള്ള ഇഷ്ടം വരും, അതിനോടുള്ള ആസക്തി വരും. അങ്ങനെ ഭഗവാനെ പ്രാപിക്കാനുള്ള ആഗ്രഹം അങ്ങനെ വരും. അപ്പൊ രണ്ട് ഓപ്ഷൻ ഭഗവാൻ പറഞ്ഞു കൊടുത്തു. അഭ്യാസേഭ്യ സമർത്ഥോസി മത്കർമ്മ പരമോ ഭവ മദർത്തമഭികർമാണി കുറുവൻ സിദ്ധിമവാപ്സ്യസി. ഭക്തിയോഗത്തിന് വേണ്ടുന്ന നിബന്ധനകൾ അനുഷ്ഠിക്കാൻ നിനക്ക് കഴിവില്ലെങ്കിൽ എനിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ശ്രമിക്കൂ. എനിക്കായി പ്രവർത്തിക്കുന്നത് കൊണ്ട് തന്നെ നീ പരിപൂർണതയിലെത്തും. ഇനി ഭഗവാൻ പറയാണ്, അർജുന, ഇനി നിനക്ക് അതും പറ്റില്ല എന്നുണ്ടെങ്കിൽ നിനക്ക് ഞാൻ വേറെ മാർഗം പറഞ്ഞു തരാം. നീ എനിക്ക് വേണ്ടി എന്തെങ്കിലും പ്രവർത്തിക്കുക, എനിക്ക് വേണ്ടി എന്തെങ്കിലും കർമ്മങ്ങൾ ചെയ്യുക. ഈ സ്ലൈഡിൽ കാണുന്നത് ആൽഫ്രഡ് ഫോർഡ് ആണ്. ഫോർഡ് ആ കമ്പനി, ആ ഇതുണ്ടല്ലോ കാറ്, ആ വാഹനത്തിന്റെ, അതിന്റെ ഉടമയാണ്. ഇദ്ദേഹം ഒരു പ്രഭുപാദിന്റെ ഒരു ഭക്തനായിരുന്നു. മായാപൂർ ഒരു വേദിക് പ്ലാനറ്റോറിയം പണിതുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ ഭൂരിഭാഗവും പണം ആരെ സംഭാവന ചെയ്ത്? ഇദ്ദേഹമാണ്. ഇദ്ദേഹം കോടീശ്വരനാണ്. അപ്പൊ അതുകൊണ്ട് ഇദ്ദേഹം അതിനു വേണ്ടി ഒരുപാട് സംഭാവനകൾ ചെയ്തു. അപ്പൊ അതുപോലെ നമുക്ക് ഭഗവാന് വേണ്ടി പ്രവർത്തിക്കാനായിട്ട് പറ്റും. ഭഗവാൻ നമ്മുടെ സമ്പാദ്യത്തിന് 1% എടുത്തിട്ട് നമുക്ക് ഭഗവാന് വേണ്ടി ഇതുപോലെ അമ്പലങ്ങൾ പണിയാനോ, അതല്ലെങ്കിൽ വേറെ ഇപ്പൊ അമ്പലങ്ങൾ കുറെ DTs ഒക്കെ ഉണ്ടാവില്ലേ, അപ്പൊ ആ DTസിന് വസ്ത്രം വാങ്ങാനായിട്ട് പൈസ കൊടുക്കാം, അല്ലെങ്കിൽ ഓർണമെന്റ്സ് വാങ്ങാം. ഇനി അതല്ലെങ്കിൽ അവിടേക്ക് ഒരു ദിവസത്തേക്കുള്ള എന്തെങ്കിലും ആരതിയൊക്കെ ചെയ്യുമ്പോൾ അത് നമുക്ക് സ്പോൺസർ ചെയ്യാം. അങ്ങനെ ഇനിയിപ്പോ ഞാൻ പറഞ്ഞ 2 മാർഗം നിനക്ക് പറ്റില്ലെങ്കിൽ നീ എന്ത് ചെയ്യാ? നിനക്ക് കഴിയുന്നത് പോലെ നീ എനിക്ക് വേണ്ടി പ്രവർത്തിക്കുക, എനിക്ക് വേണ്ടി നീ എന്തെങ്കിലും കർമ്മങ്ങൾ ഇതുപോലെ ചെയ്യുക. അപ്പൊ ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ എന്താവും?
നമ്മള് പരിശുദ്ധാവും, നമ്മുടെ ഇന്ദ്രിയങ്ങളും മനസ്സും ഒക്കെ പരിശുദ്ധാവും. അങ്ങനെ നമുക്ക് ഭക്തിയിലേക്ക് ഉയരാനായിട്ട് സാധിക്കും. അപ്പൊ ഇതും ഒരു ഭഗവത് സേവനമാണ്, ഭഗവാന് വേണ്ടി ചെയ്യുന്ന ഒരു സേവനമാണ്. അപ്പൊ അത് നിനക്ക് പറ്റില്ല എന്നുണ്ടെങ്കിൽ നീ എങ്ങനെ ചെയ്യണം? സമ്പന്നനായ ഒരാൾക്ക് കൃഷ്ണബോധം പ്രചരിപ്പിക്കാനായി ഒരു ഓഫീസോ ക്ഷേത്രമോ ഉണ്ടാക്കുന്നതിന് സഹായിക്കാം. ഇനി ഒരുപാട് പൈസയുള്ള ഒരാളാണ്, നല്ല സമ്പന്നനാണ്, അപ്പൊ അയാൾക്ക് എന്ത് ചെയ്യാം? അയാളുടെ സമ്പത്തിന് ഒരു പൈസ എടുത്തിട്ട്, ഒരു വിഹിതം എടുത്തിട്ട് എന്തെങ്കിലും ഈ കൃഷ്ണബോധം പ്രചരിപ്പിക്കാനായിട്ട് ഐസ്കോണിന് കൃഷ്ണബോധം പ്രചരിപ്പിക്കുന്നത് അല്ലെ, അപ്പൊ അവർക്കൊരു ഓഫീസോ, ഇനി വേണമെങ്കിൽ നമുക്കൊരു ടെമ്പിൾ പണിയാം, അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും എന്താണോ ആവശ്യം അതിനേക്കുള്ള പൈസ നമുക്ക് സഹായിക്കാനായിട്ട് പറ്റും. അപ്പൊ നമ്മുടെ സമ്പാദ്യം ഫുൾ എടുത്ത് കൊടുക്കാനല്ല പറയുന്നത്, നമ്മുടെ സമ്പാദ്യത്തിന്റെ ഒരംശം. അപ്പൊ ഈ സമ്പന്നനായ ഒരാൾക്ക് അത് എടുക്കുമ്പോ അതൊരു വലിയ എമൗണ്ടേ ആവില്ല, ആൾക്ക് അതൊരു വലിയ സംഭവം ആവില്ല. പക്ഷെ ഭക്തർക്ക് അതൊരു വലിയ സഹായവും ആവും, അവർക്ക് ഭക്തി പരിശീലിക്കാനും ഒരുപാട് സൗകര്യങ്ങളും കിട്ടും. അപ്പൊ അങ്ങനെ നമുക്ക് ചെയ്ത് നിനക്ക് അത് പറ്റിയില്ലെങ്കിൽ നിനക്ക് ഇങ്ങനെയെങ്കിലും ചെയ്യാം. അങ്ങനെ ഇതും ഒരു എന്റെ സേവനമാണ്. ഇനി അതല്ലെങ്കിൽ വേറെ എന്ത് ചെയ്യാം? പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കുന്നതിന് സഹായിക്കാം. ഇസ്കോണിന് ഒരുപാട് ബുക്സ് ഒക്കെ ഉണ്ട് അല്ലെ, ഇതുപോലെ ആധ്യാത്മിക ഗ്രന്ഥങ്ങള് പ്രസിദ്ധീകരിക്കുന്നതിന് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കാം, അതിനു വേണ്ടി കോൺട്രിബ്യൂഷൻ ചെയ്യാം. ഇങ്ങനെ പ്രവർത്തിക്കാനുള്ള മേഖലകൾ പലതുമുണ്ട്. അത്തരം പ്രവൃത്തികളിൽ താല്പര്യം വളർത്തിയെടുക്കേണ്ടതാണ്. തന്റെ കർമ്മഫലങ്ങളെ ഉപേക്ഷിക്കാൻ സാധിക്കാത്ത പക്ഷം അയാൾക്ക് അതിലൊരു ചെറിയ ശതമാനമെങ്കിലും കൃഷ്ണബോധം പ്രചരിപ്പിക്കാനായി ചെലവാക്കുന്നതാണ്. അപ്പൊ ഇയാൾക്ക് കർമ്മഫലങ്ങൾ ഉപേക്ഷിക്കാൻ പറ്റില്ല. എനിക്ക് കർമ്മം ചെയ്യുമ്പോൾ അതിന്റെ ഫലം എനിക്ക് തന്നെ വേണം, അങ്ങനെ ഒരു ചിന്തയാവും എല്ലാവർക്കും. ഇനി അതിനെ പറ്റണില്ല, ഞാൻ എത്ര വിചാരിച്ചാലും എനിക്ക് നിഷ്കാമമായിട്ട് കർമ്മം ചെയ്യാൻ പറ്റുന്നില്ല. കാരണം എന്താ, ഞാൻ ഈ ഭൗതിക ലോകത്ത് ആകെ ബന്ധനത്തിലാണ്, എനിക്ക് അതിന് സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു കാര്യം നമുക്ക് ചെയ്യാം. നമ്മുടെ സമ്പത്തിന്റെ ഒരു അംശം എടുത്തിട്ട് നമുക്ക് കൃഷ്ണബോധം പ്രചരിപ്പിക്കാനായിട്ട് എന്തൊക്കെ സഹായങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റുമോ, എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുമോ അതൊക്കെ നമുക്ക് ചെയ്തു കൊടുക്കാം. അങ്ങനെ കുറച്ച് ചെയ്തു കൊടുത്ത് നമ്മൾ വീണ്ടും നമ്മൾ ആ ഭക്തി ലെവലിലേക്ക് നമ്മൾക്ക് എത്തും. കൃഷ്ണബോധത്തിന് വേണ്ടിയുള്ള ഈ സ്വമനസ്സാലെയുള്ള സേവനം ഈശ്വര പ്രേമത്തിന്റെ സമുന്നതിയിലെത്താനും പരിപൂർണത നേടാനും സഹായകമാകും. അങ്ങനെ അയാൾക്ക് പരിപൂർണത നേടാൻ പറ്റും. അപ്പൊ അയാൾക്ക് എപ്പോഴും മനസ്സിൽ ഭഗവാനെ ചിന്തിച്ചുകൊണ്ട് പ്രവൃത്തി ചെയ്യാൻ പറ്റില്ല. ഇനി സാധനാഭക്തി അനുഷ്ഠിക്കാം, അതായത് ഗുരു പറയുന്നത് അനുസരിച്ചിട്ട് കുറച്ച് കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യാം, നാമം ജപിക്കുക, നേരത്തെ എണീക്കുക, നേരത്തെ കുളിക്കുക, നോൺ വെജ് കഴിക്കുന്നതൊക്കെ ഉപേക്ഷിക്കുക, ലഹരി വസ്തുക്കളൊക്കെ ഉപേക്ഷിക്കുക, ഇതൊക്കെ ചെയ്ത് പതുക്കെ പതുക്കെ പതുക്കെ, പെട്ടെന്ന് വേണമെന്ന് പറയുന്നില്ല, പക്ഷെ പതുക്കെ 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 അങ്ങനെ വരാം. പക്ഷെ അതും എനിക്ക് പറ്റുന്നില്ല, കർമ്മഫലം ഉപേക്ഷിക്കാനും എനിക്ക് പറ്റുന്നില്ല. അപ്പൊ എന്ത് ചെയ്യാം? എന്നാൽ നീ നിന്റെ കുറച്ച് പൈസ എടുത്തിട്ട് നീ എന്ത് ചെയ്യണം? ടെമ്പിൾ കൺസ്ട്രക്ഷനും അതുപോലെ പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കാനും ഓഫീസ് പണിയാനോ അല്ലെങ്കിൽ എന്തെങ്കിലും, എന്താണോ ഒരു ഭക്തനെ അല്ലെങ്കിൽ ആ ഒരു ടെമ്പിളിന് വേണ്ടത് അത് നമ്മൾക്ക് ചെയ്തു കൊടുക്കാം. അങ്ങനെ നിനക്ക് പതുക്കെ പതുക്കെ ശുദ്ധനായി പരിശുദ്ധനായി എന്നിലേക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കും. അങ്ങനെ അയാൾക്ക് പരിപൂർണത നേടാനും സാധിക്കും. അഥൈതദപ്യശക്തോസി കർത്തും മധ്യോഗമാശ്രിതഃ സർവകർമ്മഫലത്യാഗം തഥാ കുരു യഥാത്മവാൻ. എന്നെ കുറിച്ചുള്ള ഈ ബോധത്തോടു കൂടി പ്രവർത്തിക്കുവാൻ നിനക്ക് കഴിയുന്നില്ലെങ്കിൽ സർവകർമ്മഫലങ്ങളെയും ത്യജിച്ച് ആത്മസ്ഥിതനായി തീരാൻ ശ്രമിക്കുക. ഇനി നിനക്ക് അതിനും പറ്റുന്നില്ലെങ്കിലോ? അപ്പൊ ഭഗവാൻ വേറെ വഴി പറഞ്ഞു കൊടുക്കാണ്. അപ്പൊ ഭഗവാന്റെ കാരുണ്യം നോക്കൂല്ലേ, ഭഗവാൻ ഒരു വഴിയല്ല പറയുന്നത്, ഒരുപാട് വഴികൾ പറഞ്ഞു കൊടുക്കാണ്. നീ അത് പറ്റിയില്ലെങ്കിൽ നീ ഈ വഴി ചെയ്യുക, ഇത് നിനക്ക് പറ്റിയില്ലെങ്കിൽ നീ വേറെ വഴി ചെയ്യുക. ഇങ്ങനെ ഭഗവാൻ എന്താ ചെയ്യുന്നത്? നമ്മളെ ഓരോരുത്തരെയും ഭഗവാനിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുകയാണ്. അപ്പൊ അതിനു വേണ്ടിയുള്ള മാർഗങ്ങള് ഭഗവാൻ തന്നെ പറഞ്ഞു തരികയാണ് നമുക്ക്, എങ്ങനെ ഭഗവാനിലേക്ക് എത്താന്നുള്ളത്. എന്നെ കുറിച്ചുള്ള ഈ ബോധത്തോടു കൂടി പ്രവർത്തിക്കാൻ നിനക്ക് കഴിയുന്നില്ലെങ്കിൽ, ഞാൻ ഈ പറഞ്ഞതൊന്നും നിനക്ക് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ സർവ കർമ്മഫലങ്ങളെയും ത്യജിച്ച് ആത്മസ്ഥിതനായി തീരാൻ ശ്രമിക്കുക. അപ്പൊ നിന്റെ കർമ്മഫലങ്ങളെയൊക്കെ കർമ്മഫലം ആഗ്രഹിക്കാതെ അങ്ങനെ ഏതെങ്കിലും ഒരു നല്ല കാര്യത്തിന് വേണ്ടി നിനക്ക് കർമ്മം ചെയ്യാം. പക്ഷെ അതിൽ നിന്ന് ഫലം ആഗ്രഹിക്കാൻ പാടില്ല. നമ്മൾ ആശുപത്രികൾക്ക് സംഭാവന ചെയ്യുന്നവരുണ്ട്, അനാഥാലയങ്ങളിലേക്ക് സംഭാവന ചെയ്യുന്നവരുണ്ട്, അന്നദാനം ചെയ്യുന്നവരുണ്ട്, പിന്നെ വൃദ്ധസദനം, അതുപോലെ അമ്മത്തൊട്ടില്, അങ്ങനത്തെ ആർക്കും വേണ്ടാത്തവരും അനാഥരൊക്കെ ആയിട്ടുള്ള അവരൊക്കെ ഇരിക്കുന്ന അങ്ങനെയുള്ളവർക്ക് എന്തെങ്കിലും സഹായം ചെയ്യാം, അവർക്ക് എന്തെങ്കിലും ദാനധർമ്മങ്ങളൊക്കെ ചെയ്യാം. പക്ഷെ പേര് കിട്ടാൻ വേണ്ടിയിട്ടല്ല, ഞാൻ ഈ സംഘടനയ്ക്ക് ഇത്ര പൈസ കൊടുത്തു, അല്ലെങ്കിൽ ഞാൻ ഈ അനാഥാലയത്തിന് ഇത്ര ദിവസത്തെ അന്നദാനം സ്പോൺസർ ചെയ്തു പറഞ്ഞിട്ട് പിറ്റേ ദിവസം പേപ്പറിലോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലോ ഫോട്ടോ ഒക്കെ വെച്ചിട്ട് ന്യൂസ് കൊടുക്കാനല്ല പറയുന്നത്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? അപ്പൊ നിങ്ങൾ ചെയ്യുന്നത് കർമ്മഫലം ആഗ്രഹിച്ചിട്ടാണ്.
ഇത് ഞാൻ ചെയ്തു എന്ന് 4 ആളെ അറിയിച്ചിട്ട് ആ പ്രശസ്തി കിട്ടാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ ചെയ്തത്. അല്ലാണ്ട് അതൊരു ദാനമല്ല. ദാനം ചെയ്യുമ്പോ എങ്ങനെയായിരിക്കും? നമ്മൾ ചെയ്യുന്നത് ആരെയും അറിയിച്ചുകൊണ്ടല്ല നമ്മൾ ചെയ്യുക. നമ്മള് ഭഗവാനെ സമർപ്പിച്ചുകൊണ്ടാണ് നമ്മളത് ചെയ്യുന്നത്. അല്ലാതെ അത് കുറെ പേരെ കാണിച്ച് ഞാൻ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തു, എനിക്ക് ഇതിനൊക്കെ ചെയ്യാൻ സാധിക്കും, അങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ അതിനെ ദാനം എന്ന് പറയില്ല. ശരിക്കും പറയും നമ്മുടെ വലത് കൈ കൊടുക്കുന്നത് ഇടത് കൈ പോലും അറിയരുത് എന്നാ പറയുന്നത്. അതിനാണ് നമ്മൾ ശരിക്കും ദാനം എന്ന് പറയുക. അതല്ലെങ്കിൽ കുറെ പേരുണ്ട് അവർക്ക് വേണ്ടാത്ത കാര്യങ്ങൾ, ഇപ്പൊ വസ്ത്രം തന്നെയായിരിക്കാം, കുറെ പഴയതായി ഇടാൻ പറ്റില്ല, അല്ലെങ്കിൽ കുറെ കീറിയിട്ടുണ്ട്, അങ്ങനെയൊക്കെ ആകുമ്പോ എന്ത് ചെയ്യും? അത് ആർക്കെങ്കിലും കൊടുക്കും. അപ്പൊ അതിന് നമുക്ക് ദാനം എന്ന് പറയാൻ പറ്റില്ല. ദാനം എന്ന് പറഞ്ഞാൽ ആ കിട്ടുന്നവർക്ക് ഉപകാരപ്രദമായിരിക്കണം, അവർക്ക് ഏറ്റവും നല്ലതായിരിക്കണം. അങ്ങനെ നമ്മള് എനിക്ക് ഭഗവാന് എനിക്ക് കർമ്മഫലം ഒന്നും വേണ്ട, ഇത് ഞാൻ അവർക്ക് വേണ്ടി കൊടുക്കുകയാണ്, ഇത് ഞാൻ അവർക്ക് എന്തെങ്കിലും ഉപകാരം ഇതുകൊണ്ട് ഉണ്ടാവുകയാണെങ്കിൽ ഉണ്ടാവട്ടെ എന്ന് കരുതിയിട്ട് നമ്മൾ കൊടുക്കുക. അമ്പലങ്ങളിലേക്കും അല്ലെങ്കിൽ ആശുപത്രികൾ പണിയാനായിട്ട് സഹായിക്കാം, അല്ലെങ്കിൽ ആശുപത്രികളിലേക്ക് സംഭാവന ചെയ്യാം. ഇത്ര രോഗികൾക്ക് ഇത്ര ചികിത്സ, അതായത് ദാരിദ്ര്യക്ക് താഴെയുള്ളവർക്ക് ഫ്രീ ചികിത്സ, അല്ലെങ്കിൽ മരുന്ന് ഫ്രീ, അങ്ങനെയൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ? അതുപോലെയൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ അതൊക്കെ കർമ്മഫലങ്ങൾ ആഗ്രഹിക്കാതെ അങ്ങനെ ചെയ്യുമ്പോൾ അത് നമ്മൾ പരിശുദ്ധരാകും. പിന്നെ അങ്ങനെ നമുക്ക് ഭക്തിയിലേക്ക് ഉയരാനായിട്ട് സാധിക്കും. ഭഗവാൻ പറയുന്നത് അങ്ങനെ ചെയ്താലും മതി, അങ്ങനെ ചെയ്യുന്നവര് ഞാൻ പരിപൂർണതയിലേക്ക് എത്തിക്കുന്നതാണ് ഭഗവാൻ പറയുന്നത്. ശ്രേയോ ഹി ജ്ഞാനമഭ്യാസാത് ജ്ഞാനാധ്യാനം വിശിഷ്യതേ ധ്യാനാത് ത്യാഗശാന്തിരനന്തരം. നിനക്ക് ഇത് പരിശീലിക്കാൻ സാധ്യമല്ലെങ്കിൽ ജ്ഞാനാർജനത്തിന് ശ്രമിക്കുക. ജ്ഞാനത്തെക്കാൾ ശ്രേഷ്ഠമാണ് ധ്യാനം. ആ ധ്യാനത്തെക്കാൾ വിശിഷ്ടമത്രേ കർമ്മഫലങ്ങളെ ത്യജിക്കൽ. എന്തെന്നാൽ ത്യാഗത്താൽ മനഃശാന്തി ലഭിക്കും. ഇനി നിനക്ക് ഇതും പറ്റിയില്ല എന്നുണ്ടെങ്കിലോ, അപ്പൊ വേറെ മാർഗമുണ്ട്. നീ ജ്ഞാനം നേടാനായിട്ട് ശ്രമിക്കുക. അപ്പൊ അതെന്താ? ജ്ഞാനത്തെക്കാൾ ശ്രേഷ്ഠമാണ് ധ്യാനം. ആ ധ്യാനത്തെക്കാൾ ശ്രേഷ്ഠമാണ് കർമ്മഫലങ്ങളെയൊക്കെ ത്യജിക്കല്. അപ്പൊ ഏറ്റവും നല്ലത് എന്താണ്? നമ്മള് കർമ്മഫലങ്ങളൊക്കെ ത്യജിച്ചുകൊണ്ട് കർമ്മം ചെയ്തിട്ട് ഭഗവാനിലേക്ക് എത്താം. അതല്ലെങ്കിൽ നമുക്ക് ധ്യാനം ചെയ്യാം. അതല്ല ഇതൊന്നും നിനക്ക് പറ്റില്ലെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? നീ ജ്ഞാനം നേടാനായിട്ട് ശ്രമിച്ചോ. അങ്ങനെ ജ്ഞാനം നേടുമ്പോ എന്താ ഉണ്ടാവുക? നമുക്ക് അറിയാൻ പറ്റും അല്ലെ? നമ്മള് തുടക്കത്തിൽ നമുക്ക് ശ്രമിക്കുകയാണ്, നമ്മൾ പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ശ്രമിച്ച് ക്രമേണ നമ്മൾ അറിയാണ്, നമ്മൾ മനസ്സിലാക്കുകയാണ്. ആര്? ഭഗവാനെ പറ്റിയുള്ള ജ്ഞാനം നേടുന്നു, ഭഗവാനെ പറ്റി മനസ്സിലാകുന്നു. നമ്മൾ ആരാണ്? ഞാൻ ഈ ശരീരമല്ല, ഞാൻ ഈ ആത്മാവാണ്, ഞാൻ ഭഗവാന്റെ അംശമാണ്, ഭഗവാൻ പരമാത്മാവാണ്, ഞാൻ ജീവാത്മാവാണ്, ഭഗവാന്റെ അംശമാണ്. ഞാൻ എവിടുന്നാ വന്നിട്ടുള്ളത്? ഞാൻ ഭഗവാനിൽ നിന്നാണ് വന്നിട്ടുള്ളത്. അപ്പൊ എനിക്ക് എവിടേക്കാ പോവേണ്ടത്? എനിക്ക് അവിടെ തന്നെ പോകണം. ഇപ്പൊ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ സ്കൂളിലേക്കോ പോകുന്നവര് അല്ലെങ്കിൽ ജോലിക്കൊക്കെ പോകുമ്പോൾ നമ്മൾ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങും. പക്ഷെ വൈകിട്ട് നമ്മൾ എങ്ങോട്ട്? വീട്ടിൽ തിരിച്ചു പോവില്ലേ? അപ്പൊ നമ്മൾ എവിടെ വീട്ടിൽ നിന്ന് വന്നോ അവിടെ തന്നെ തിരിച്ചു പോകണം. അതുപോലെയാണ് നമ്മുടെ യഥാർത്ഥ വീട് ഇവിടെയല്ല, ഭഗവാന്റെ അടുത്താണ് നമ്മുടെ യഥാർത്ഥ വീട്. അപ്പൊ നമ്മൾ അവിടെ നിന്ന് വന്നു, നമുക്കിനി തിരിച്ചു പോവണ്ടേ? തിരിച്ചു പോകണം. അപ്പൊ ഭഗവാൻ നമ്മൾ തിരിച്ചു വിളിക്കുക. നമ്മൾ ഇവിടെ വന്നപ്പോ എന്താ? ഇതൊക്കെ വിട്ടു, നമ്മളെ വീടിന്റെ കാര്യമൊക്കെ മറന്നു, നമ്മളിപ്പോ ഇവിടെ സുഖം അനുഭവിച്ചുകൊണ്ടിരിക്കുക. ഈ ദുഃഖത്തെ സുഖമായി തെറ്റിദ്ധരിച്ചുകൊണ്ട് ഇവിടെ അനുഭവിച്ചുകൊണ്ടിരിക്കുക. പക്ഷെ ഭഗവാൻ പറയാണ്, നീ മറന്നു, നീ ഇവിടേക്കാണ് വരേണ്ടത് ശരിക്കും എന്ന് പറയുന്നത്. ഭഗവാൻ നമ്മളെ ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഭഗവാന്റെ അടുത്തേക്ക് എത്തിക്കാനായിട്ട്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക? ജ്ഞാനം ആർജിക്കാൻ ശ്രമിക്കുക. ആ ജ്ഞാനത്തിലൂടെ നമുക്ക് മനസ്സിലാവും ഭഗവാനാണ് സകലതിന്റെയും നാഥൻ. ഞാൻ അവിടെ നിന്നാണ് വന്നിട്ടുള്ളത്, എന്റെ ഡ്യൂട്ടി എന്താ? ഭഗവാനെ സേവിക്കലാണ് എന്റെ ഡ്യൂട്ടി, അത് ഞാൻ അവിടെ ചെന്നിട്ട് ചെയ്യണം. ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കി അങ്ങനെ നമ്മൾ ഭഗവാനിലേക്ക് എത്താനായിട്ട് ശ്രമിക്കും. അപ്പൊ ഭഗവാൻ ഒരുപാട് വഴികൾ അർജുനനെ പറഞ്ഞു കൊടുത്തോണ്ടിരിക്കുകയാണ്, ഭഗവാനിലേക്ക് എത്താനുള്ള വഴികൾ. ആ വഴി പോയിട്ട് പറ്റിയില്ലെങ്കിൽ നീ ഈ വഴി വരണം, ഈ വഴി പോയിട്ട് പറ്റിയില്ലെങ്കിൽ നീ ആ വഴി വരണം. അങ്ങനെ അപ്പൊ ഭഗവാനെ പ്രാപിക്കാൻ 2 വഴിയുണ്ട്. ഒന്ന് നേരിട്ടുള്ള വഴി, അതല്ലെങ്കിൽ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ടുള്ള വഴി. അപ്പൊ നേരിട്ടുള്ള വഴി എങ്ങനെയാണ്? നമ്മള് ഭക്തിയോഗം, അതായത് ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ട്, നമ്മൾ ഭഗവാനെ സേവനം ചെയ്തുകൊണ്ട്, ഭഗവാനെ ഭക്തിയുടെ സേവനം ചെയ്തുകൊണ്ട് ഭഗവാനിലേക്ക് എത്താനായിട്ട് ശ്രമിക്കും. അതാണ് നേരിട്ടുള്ള വഴി. അതിന് ബുദ്ധിമുട്ടുകളൊന്നുമില്ല, നമുക്ക് പെട്ടെന്ന് എത്താം. അത് എന്ത് മന്ത്രം ജപിക്കാം? ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അങ്ങനെ ഭഗവാന്റെ തിരുനാമം ജപിച്ചുകൊണ്ട് നമുക്ക് നേരിട്ട് ഭഗവാനിലേക്ക് എത്താം. നമ്മൾ ലിഫ്റ്റ് കയറിയിട്ട് പോകുന്ന പോലെ പെട്ടെന്ന് എത്താൻ പറ്റും. പിന്നെ അതല്ലെങ്കിൽ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട്, അതായത് കോണിപ്പടി കയറി പോവില്ലേ, ഒരുപാട് വഴികള്, കർമ്മയോഗം, ധ്യാനയോഗം, ജ്ഞാനയോഗം, ഇങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മൾ ഒരുപാട് വഴികളൊക്കെ എടുത്ത് അവസാനം എവിടെ എത്തണം? ഭക്തിയോഗം. അപ്പൊ നമ്മൾ വേറെ ഈ സ്റ്റെപ്പ് കയറി പതുക്കെ എത്തും, അവിടെ നമ്മൾ എത്തും, ഭഗവാനിലേക്ക് എത്തും. പക്ഷെ എന്താ? കുറച്ച് ബുദ്ധിമുട്ടണം, കുറച്ച്
കഷ്ടപ്പെടണം. കാരണം അത് നേരിട്ടുള്ള വഴിയല്ല, അത് വളഞ്ഞ വഴിയാണ്. അപ്പൊ നമ്മൾ കുറച്ച് കഷ്ടപ്പെട്ടിട്ട് എത്തണം. പക്ഷെ എങ്ങനെയായാലും നമുക്ക് ഭഗവാനിലേക്ക് എത്താൻ പറ്റും. ഭഗവാൻ പറയാണ്, ഏത് വഴി കൂടെ ആയാലും കുഴപ്പമില്ല, നിനക്ക് എന്നിലേക്ക് എത്താനായിട്ട് സാധിക്കും. അദ്വേഷ്ട സർവഭൂതാനാം മൈത്ര കരുണ ഏവ ച നിർമമോ നിരഹങ്കാര സമദുഃഖ സുഖക്ഷമേ സന്തുഷ്ട സതതം യോഗി യഥാത്മാ ദൃഢനിശ്ചയഃ മയ്യർപ്പിതാ മനോബുദ്ധിർ യോ മദ്ഭക്ത സമേ പ്രിയഃ. അപ്പൊ ഭഗവാൻ പറയുന്നത് ഭഗവാന്റെ ഭക്തന്റെ ക്വാളിറ്റീസ് ആണ് പറയുന്നത്. എന്റെ ഭക്തർ എങ്ങനെയുള്ളതാണ്, ഏത് ഭക്തനെയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം, എങ്ങനെയുള്ളവരെയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം, ആരാണ് ഭക്തൻ, ഇതാണ് ഭഗവാൻ പറയുന്നത്. ഇനി തൊട്ട് ഇവിടെ തൊട്ടുള്ള ഒരു 8 ശ്ലോകങ്ങള് ഭഗവാൻ ഭക്തന്റെ ക്വാളിറ്റീസ് ആണ് പറയുന്നത്. ഇതിനെ ഭക്താഷ്ടകം എന്നും പറയാറുണ്ട് ഈ 8 ശ്ലോകത്തിന്. കാരണം ഇതിൽ പറയുന്നത് ഭക്തന്റെ ക്വാളിറ്റീസ് ആണ്. മാത്സര്യം കൂടാതെ സർവ്വ ജീവസത്തകൾക്കും സുഹൃത്തായി, ഒന്നിലും അവകാശബോധവും മിഥ്യാഹങ്കാരവും ഇല്ലാതെ, സുഖദുഃഖങ്ങളിൽ സമനില കൈക്കൊണ്ട്, ക്ഷമാശാലിയായി, സദാ സംതൃപ്തനായി, നിയന്ത്രിതാത്മാവായി, മനസ്സും ബുദ്ധിയും എന്നിലുറപ്പിച്ച് ദൃഢനിശ്ചയത്തോടെ ഭക്തിയുത സേവനം അനുഷ്ഠിക്കുന്ന എന്റെ ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയങ്കരനാണ്. അപ്പൊ ഭക്തന്റെ കുറെ ഗുണങ്ങളാണ് പറയുന്നത്. എങ്ങനെയാണ്? മാത്സര്യം കൂടാതെ, ആരോടും മാത്സര്യം ഉണ്ടാവാൻ പാടില്ല. മറ്റുള്ള എല്ലാവരെയും ഒരുപോലെ കാണണം. എനിക്ക് അവരെക്കാളും വലിയവനാവണം, അല്ലെങ്കിൽ അവനേക്കാളും കൂടുതൽ പേരും പ്രശസ്തിയും എനിക്ക് കിട്ടണം, അവരൊക്കെ എന്നെക്കാളും കുറച്ച് താഴ്ന്നിരുന്നാൽ മതി, അങ്ങനെ ആരോടും മത്സരം ഉണ്ടാവാൻ പാടില്ല. പിന്നെ സർവ്വ ജീവസത്തകൾക്കും സുഹൃത്ത്, എല്ലാവർക്കും നമ്മൾ സുഹൃത്തായിരിക്കണം. എല്ലാവരും എന്റെ സുഹൃത്താണ്, സർവ്വ ജീവസത്തകളും എന്റെ സുഹൃത്താണ്. അല്ലാണ്ട് പണക്കാരും മാത്രമല്ല എന്റെ സുഹൃത്ത്, അല്ലെങ്കിൽ സൗന്ദര്യമുള്ളവരും മാത്രമല്ല എന്റെ സുഹൃത്ത്, അങ്ങനെയല്ല, എല്ലാവരും ഒരുപോലെ. ഒന്നിലും അവകാശബോധം പാടില്ല. ഇതൊക്കെ എന്റെയാണ്, അല്ലെങ്കിൽ ഈ വീട് എന്റെയാണ്, ഇത് ഞാൻ പണിതതാണ്, അങ്ങനെ ഇത് എന്റെ വണ്ടിയാണ്, എന്റെ കാറാണ്, ഇതുപോലെ അവകാശബോധം പാടില്ല. മിഥ്യാഹങ്കാരം ഇല്ലാതെ, സുഖദുഃഖങ്ങളിൽ സമനില, സുഖം വന്നാലും ദുഃഖം വന്നാലും ഒക്കെ ഒരുപോലെ തന്നെ. പിന്നെ ക്ഷമാശാലി, നല്ല ക്ഷമ ഉണ്ടായിരിക്കണം. സദാ സംതൃപ്തൻ, എല്ലാത്തിലും സംതൃപ്തി ഉണ്ടായിരിക്കണം. അല്ലാതെ എനിക്ക് അത് കിട്ടിയത് പോരാ, കുറച്ചുകൂടെ വേണം, അങ്ങനെയൊക്കെ തോന്നുമ്പോൾ നമുക്ക് സംതൃപ്തി ഉണ്ടാവില്ല. സംതൃപ്തൻ എന്ന് പറഞ്ഞാൽ എപ്പോഴും നിറഞ്ഞ മനസ്സ്, എല്ലാത്തിലും സംതൃപ്തനാണ്. എനിക്ക് അത് കിട്ടിയത് കൊണ്ട് സന്തോഷം, ഭഗവാൻ എനിക്ക് ഏറ്റവും നല്ലത് തന്നെ തന്നു, അങ്ങനെ ചിന്തിക്കണം. പിന്നെ നിയന്ത്രിതാത്മാവായി, നമ്മുടെ ആത്മാവിനെയും ഇന്ദ്രിയങ്ങളെയും മനസ്സും ഒക്കെ നിയന്ത്രിച്ചുകൊണ്ട്, മനസ്സും ബുദ്ധിയും ഭഗവാനിൽ ഉറപ്പിച്ചുകൊണ്ട് ദൃഢനിശ്ചയത്തോടെ, ഭഗവാനില് ദൃഢമായ നിശ്ചയത്തോടെ ഭഗവാന് സേവനം അനുഷ്ഠിക്കുന്ന അങ്ങനെയുള്ള ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയങ്കരനാണ്. യസ്മാന്നോധിചതേ ലോകോ ലോകാന്നോധിചതേച്ഛയഃ ഹർഷാമർഷഭയോദ്വേഗൈർ മുക്തോ യസ്സ ച മേ പ്രിയഃ. ആരാലാണോ ആർക്കും ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാത്തത്, ആരാണോ ഏതൊരുവനാലും അസ്വസ്ഥനായി തീരാത്തത്, സുഖദുഃഖങ്ങളിലും ഭയ ഉത്കണ്ഠകളിലും സമചിത്തനായി ഇരിക്കുന്നവൻ ആരാണോ, അങ്ങനെയുള്ള ഭക്തൻ എനിക്ക് വളരെ പ്രിയപ്പെട്ടവനാണ്. ഒരു ഭക്തന് വേറെ ഒരു ഭക്തരിൽ നിന്ന് ഒരു വിഷമോ ഒരു ബുദ്ധിമുട്ടുകളോ സങ്കടങ്ങളോ ഒന്നും ഉണ്ടാവില്ല. അതുപോലെ ഭയം, ഇതൊന്നും ഉണ്ടാവില്ല. ഇനി മറ്റാരെങ്കിലും ഇപ്പൊ നമ്മളെ വിഷമിപ്പിക്കാൻ, അല്ലെങ്കിൽ മറ്റാരെങ്കിലും എന്തെങ്കിലും ചെയ്തു നമ്മളെ ബുദ്ധിമുട്ടിക്കാനായിട്ട് എന്തെങ്കിലും ചെയ്താലും അതിലും ഒരു കുഴപ്പമുണ്ടായിരിക്കില്ല ഭക്തന്. അത് കുഴപ്പമില്ല എന്ന് വിചാരിക്കുള്ളൂ. അല്ലെങ്കിൽ അതും പറഞ്ഞിട്ട് അവരോട് ദേഷ്യം തീർക്കാനോ വൈരാഗ്യം തീർക്കാനോ അങ്ങനെയൊന്നും നടക്കില്ല. അതൊന്നും ഒരു കുഴപ്പമില്ല എന്ന് പറയും. സുഖം വന്നാലും ഒരുപോലെ, ദുഃഖം വന്നാലും ഒരുപോലെ, ജീവിതത്തിന്റെ രാത്രിയും പകലും പോലെ, അതല്ലെങ്കിൽ മഞ്ഞുകാലവും വേനൽക്കാലവും പോലെ, സുഖം ദുഃഖവും അങ്ങനെ മാറി മാറി വരും. അറിയാം ആൾക്ക്, ഞാൻ ജീവിക്കുന്നത് എവിടെയാണ്, ഞാൻ ഈ ഭൗതിക ലോകത്താണ്. ഈ ഭൗതിക ലോകത്ത് സുഖം കിട്ടുമോ? ഇല്ല, ഇത് ദുഃഖാലയം അശാശ്വതമാണ്. ഇവിടെ സുഖം വരും ദുഃഖം വരും, ഇതൊക്കെ മാറി മാറി വരും. ഇതൊക്കെ എനിക്കറിയാം. കാരണം ഇതല്ല എന്റെ സ്ഥലം, എനിക്ക് അവിടേക്ക് എത്തേണ്ടത് ഭഗവാനിലേക്കാണ് എത്തേണ്ടത്. അതുകൊണ്ട് ഇതെന്റെ സ്ഥലമല്ല എന്ന് അയാൾക്കറിയാം. പിന്നെ ഭയം ഉത്കണ്ഠ ഇതൊന്നും ഉണ്ടായിരിക്കില്ല. സമചിത്തനായിരിക്കും, എപ്പോഴും ഒരുപോലെ ആയിരിക്കും മനസ്സ്. ആരെങ്കിലും പരിഹസിച്ചാലോ, ആരെങ്കിലും നല്ലത് പറഞ്ഞാലോ, ആരെങ്കിലും ഭീഷണിപ്പെടുത്തിയാലോ, ദുഃഖം വന്നാലോ സുഖം വന്നാലോ ഒക്കെയും സമചിത്തനായിരിക്കും. അങ്ങനെയുള്ള ഭക്തൻ എനിക്ക് വളരെ പ്രിയപ്പെട്ടവനാണ്. എല്ലാത്തിലും എന്തുകൊണ്ടാണ് ആർക്കും ഒരു ഭക്തന് ഭയം ഉണ്ടാവില്ല, ഉത്കണ്ഠ ഉണ്ടാവില്ല എന്ന് പറഞ്ഞു അല്ലെ? കാരണം എന്തുകൊണ്ടാണ്? ആൾക്കറിയാം, ഭഗവാൻ അറിയാതെ എന്റെ ലൈഫില് എന്ത് സംഭവിക്കുന്നുണ്ടോ അതൊക്കെ ഭഗവാന്റെ നിശ്ചയമാണ്. ഇതൊക്കെ ഭഗവാൻ നിശ്ചയിച്ചിട്ടുള്ളതാണ്. അല്ലാണ്ട് ഭഗവാൻ അറിയാതെ എനിക്കൊന്നും സംഭവിക്കില്ല. വേദാഹം സമതീതാനി ഭംസു വേദന കസ്റ്റന, ഭഗവാൻ അറിയാതെ എന്റെ ലൈഫില് ഒന്നും സംഭവിക്കില്ല. അപ്പൊ
അതുകൊണ്ട് അയാൾക്ക് അറിയാം എനിക്കൊരു ദുഃഖം വന്നിട്ടുണ്ടെങ്കിൽ ഭഗവാൻ എനിക്കൊരു സുഖവും തരും. അതുകൊണ്ട് എനിക്കതില് ഉത്കണ്ഠകളൊന്നുമില്ല. ഈ സ്ലൈഡിൽ കാണുന്നത് ചിത്രകേതുവിന്റെ കഥയാണ്. ചിത്രകേതു എന്ന് പറഞ്ഞിട്ട് ഒരു രാജാവ് ഉണ്ടായിരുന്നു. അദ്ദേഹത്തിനാണെങ്കിൽ മക്കളില്ല. കുറെ ഭാര്യമാരുണ്ട്, പക്ഷെ ഒരു ഭാര്യയിലും അദ്ദേഹത്തിന് മക്കളുണ്ടായിരുന്നില്ല. അങ്ങനെ അദ്ദേഹം ഒരിക്കൽ നാരദൻ മഹർഷിയെ കണ്ടിട്ട് പറഞ്ഞു, എനിക്ക് ഒരു പുത്രനില്ല, അതുകൊണ്ട് കുറെ സങ്കടമൊക്കെ പറഞ്ഞപ്പോ നാരദൻ പറഞ്ഞു, അങ്ങേക്ക് ഈ യോഗത്തില് പുത്ര സൗഭാഗ്യം ഇല്ല, ഈ ജന്മത്തിൽ പുത്ര സൗഭാഗ്യം ഇല്ല, അതിനുള്ള യോഗം ഇല്ല എന്ന് പറയും. അപ്പൊ ഇദ്ദേഹം പറയും, അയ്യോ പറ്റില്ല, എനിക്ക് എന്തെങ്കിലും പുത്രനെ വേണം. അദ്ദേഹം വാശി പിടിക്കും, എനിക്കൊരു പുത്രനെ വേണം, അങ്ങേക്ക് ഇത് സാധിക്കും, അതുകൊണ്ട് അങ്ങ് എനിക്ക് തരണം എന്ന് പറയും. അപ്പം നാരദൻ പറയും, ശരി, കുറെ നിർബന്ധിക്കുമ്പോ നാരദൻ ശരി സമ്മതിക്കും. പക്ഷെ അങ്ങേക്ക് ചിലപ്പോൾ ഇതിൽ നിന്ന് വിഷമങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട് പറയും. കുഴപ്പമില്ല, എനിക്കൊരു പുത്രനെ കിട്ടിയാൽ മതി എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം നാരദൻ വിളിച്ച് കുറെ മഹർഷിമാരൊക്കെ കൂട്ടി അങ്ങനെ യജ്ഞം ഒക്കെ നടത്തി അതിൽ നിന്ന് എന്തോ പഴോ അതോ പായസം എന്തോ എനിക്ക് ഓർമ്മ വരുന്നില്ല, അങ്ങനെ എന്തോ കിട്ടും. അത് ഭാര്യയ്ക്ക് കൊടുക്കും. അപ്പൊ കുറെ ഭാര്യമാരുണ്ടെന്ന് പറഞ്ഞു. ഇതില് ആദ്യത്തെ ഭാര്യയ്ക്ക് ഇദ്ദേഹം അത് കൊടുക്കും. അങ്ങനെ കൊടുത്തിട്ട് ആ ഭാര്യ പിന്നീട് ഗർഭിണിയായി, പ്രസവിച്ചു, കുട്ടിയൊക്കെ. അപ്പൊ പിന്നെ രാജാവിന് എന്തായി, ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം കിട്ടിയ കുട്ടിയാണ്. അപ്പൊ ഈ രാജാവ് എപ്പോഴും ഈ കുട്ടിയുടെ അടുത്തായിരിക്കും. അപ്പൊ ഈ ഭാര്യയുടെ അടുത്ത് ഈ ഫുൾ ടൈം ഈ ഭാര്യയുടെ അടുത്തും ഈ കുട്ടിയുടെ അടുത്തായിരിക്കും. അപ്പൊ ഇദ്ദേഹം ഈ കുഞ്ഞിനെ ലാളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ മറ്റു ഭാര്യമാർക്ക് കുശുമ്പായി, കാരണം അയാളെപ്പോഴും ആ ഭാര്യയുടെ അടുത്താണ്, നമ്മുടെ അടുത്തേക്ക് ഒട്ടും വരുന്ന പോലും ഇല്ല, കുട്ടിക്കാരനല്ലേ, അദ്ദേഹം ഇപ്പൊ നമ്മുടെ അടുത്തേക്ക് വരാത്തത് എന്ന് പറഞ്ഞിട്ട് മറ്റുള്ള ഭാര്യമാരെല്ലാം ചേർന്നിട്ട് ആ കുഞ്ഞിനെ വിഷം കൊടുത്ത് ആ കുഞ്ഞിനെ കൊല്ലും. അങ്ങനെ ഒരു ദിവസം രാവിലെ നോക്കുമ്പോ ഈ കുഞ്ഞ് ജീവനില്ലാണ്ട് കിടക്കുക. രാജാവിന് സഹിച്ചില്ല ഇത് കണ്ടിട്ട്, ഭയങ്കര കരച്ചിലായി. രാജാവും റാണിയും ഭയങ്കര കരച്ചിലായിട്ട് കിടക്കുക. അപ്പോഴാണ് നാരദ മഹർഷി വരുന്ന ആ സമയത്ത്. അപ്പൊ നാരദ മഹർഷി പറയും, ഞാൻ പറഞ്ഞില്ലേ അങ്ങേക്ക് പുത്രയോഗം ഇല്ല, അങ്ങേക്ക് ഇതുകൊണ്ട് ദുഃഖം ഉണ്ടാവുന്ന. അപ്പൊ അദ്ദേഹം എന്ത് പറഞ്ഞാലും സമ്മതിക്കില്ല, എനിക്ക് എന്റെ പുത്രനെ വേണം, എനിക്ക് തിരിച്ചു വേണം, എനിക്ക് കുഞ്ഞിനെ കണ്ടു കൊതി തീർന്നിട്ടില്ല, എനിക്ക് കുഞ്ഞിനെ ജീവനോടെ വേണം എന്നൊക്കെ പറയും. അവസാനം നാരദ മഹർഷി ഒരു നിവൃത്തി ഇല്ലാണ്ടാവുമ്പോ നാരദൻ പറയും, ശരി, ഞാൻ ഈ കുഞ്ഞിനെ ജീവിപ്പിക്കാം എന്ന് പറഞ്ഞിട്ട് ആ കുഞ്ഞിനെ ജീവിപ്പിക്കും. ആ മരിച്ചു കിടക്കുന്ന ആ കുഞ്ഞിനെ ജീവിപ്പിക്കും. എന്നിട്ട് ആ കുഞ്ഞിനോട് പറയും, ദേ നിന്റെ അച്ഛനും അമ്മയും ദുഃഖിച്ചിരിക്കുകയാണ് നിന്റെ വേർപാടിൽ, അവരെ ചെന്ന് സന്തോഷിപ്പിക്കൂ എന്ന് പറയും. അപ്പൊ ഈ കുട്ടി ചെന്നിട്ട് ചോദിക്കുകയാണ് ചിത്രകേതുവിന്റെ അടുത്ത്, അങ്ങന്റെ ഏത് ജന്മത്തിലെ അച്ഛനാണ്? എനിക്ക് ഒരുപാട് ജന്മങ്ങൾ കഴിഞ്ഞു പോയിട്ടുണ്ട് ഇതുവരെ, അതിൽ ഒരുപാട് അച്ഛന്മാരും അമ്മമാരും ഉണ്ടായിട്ടുണ്ട്, അങ്ങ് അതിലെ ഏത് ജന്മത്തിലെ അച്ഛനാണ് അങ്ങ് എന്ന് ചോദിക്കും. അപ്പോഴാണ് ചിത്രകേതുവിന് ആത്മജ്ഞാനം ഉണ്ടായത്. അപ്പൊ അദ്ദേഹത്തിന് വേഗം അപ്പോഴേക്കും എല്ലാത്തിനോടും അറ്റാച്ച്മെന്റ് ഒക്കെ പോയി. അങ്ങനെ അദ്ദേഹം എല്ലാം ഉപേക്ഷിച്ചിട്ട് പോയി തപസ് ചെയ്യും. അങ്ങനെ ഒരുപാട് വർഷം തപസ്സൊക്കെ ചെയ്ത് പിന്നെ അദ്ദേഹത്തിന് ഗന്ധർവ പദവി കിട്ടും. അങ്ങനെ ഗന്ധർവനായിട്ട് സ്വന്തമായിട്ട് വിമാനമൊക്കെ ഉണ്ട്. അങ്ങനെ വിമാനത്തിൽ ഇങ്ങനെ ആകാശത്ത് ചുറ്റി സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ദിവസം നോക്കുമ്പോണ്ട് ശിവനും പാർവതിയും കൂടി ഇരിക്കുന്നുണ്ട്. അപ്പൊ ഈ ശിവഭഗവാൻ വൈരാഗ്യത്തെ പറ്റി പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുകയാണ് കുറെ ഋഷിമാർക്ക്. പക്ഷെ എങ്ങനെ ഇരിക്കുന്നത്, മടിയില് പാർവതി ദേവി ഇരിക്കുന്നുണ്ട്. അപ്പൊ ഇത് കണ്ടപ്പോ ചിത്രകേതുവിന് ചിരി വരും. അതായത് മടിയില് പാർവതി ദേവിനെ വെച്ചിട്ടാണ് അദ്ദേഹം വൈരാഗ്യത്തെ കുറിച്ച് ക്ലാസ് എടുക്കുന്നത് എന്ന് പറഞ്ഞിട്ട് ചിരിക്കും. ചിരിക്കുമ്പോ മഹാദേവൻ അത് കണ്ടു. പക്ഷെ അദ്ദേഹത്തിന് അറിയാം ഇതൊരു നല്ല ഭക്തനാണ്, പരിശുദ്ധ ഭക്തനാണെന്ന് അറിയാം. അതുകൊണ്ട് അദ്ദേഹം ഒന്നും പറഞ്ഞില്ല. പക്ഷെ പാർവതി ദേവിക്ക് ഇഷ്ടപ്പെട്ടില്ല. ദേവി ശപിച്ചു, നീ ഒരു അസുരനായി തീരട്ടെ എന്ന് പറഞ്ഞിട്ട് ശപിച്ചു. പക്ഷെ അദ്ദേഹം എന്ത് ചെയ്തു, അവിടെ നിന്ന് നേരെ ഇറങ്ങി വന്നിട്ട് നമസ്കരിച്ചു, ദേവിയെ നമസ്കരിച്ചു. അപ്പൊ പാർവതി ദേവിക്ക് തന്നെ അത്ഭുതമായി, ഞാൻ ശപിച്ചിട്ടും അവനൊരു ദേഷ്യമില്ലല്ലോ, അവനെന്ത് ഇങ്ങനെ പറഞ്ഞ, എനിക്ക് ശാപമോക്ഷം തരൂന്ന് പോലും അവൻ പറഞ്ഞില്ലല്ലോ. അപ്പൊ മഹാദേവൻ പറഞ്ഞു, നിനക്ക് തെറ്റിപ്പറ്റിപ്പോയി പാർവതി, അവനൊരു ശുദ്ധ ഭക്തനാണ്, അവൻ ചിരിച്ചെന്ന് കരുതിയിട്ട് നീ അവനെ തെറ്റിദ്ധരിച്ചു. പക്ഷെ അവനൊരു നല്ല ശുദ്ധ ഭക്തനാണ്. അവനാ ആ ശപിച്ചതിൽ പോലും ഒരു ദേഷ്യം, ഒരു വിഷമമില്ല. എന്നെ ശപിച്ചല്ലോ, അസുരനായിട്ട് എന്ന് ശപിച്ചല്ലോ എന്നുള്ള ആ വിഷമം പോലും അദ്ദേഹത്തിന് ഇല്ലായിരുന്നു. അങ്ങനെ അദ്ദേഹമാണ് പിന്നീട് വൃത്രാസുരൻ എന്നുള്ള പേരിൽ ഒരു അസുരനായിട്ട് ജനിക്കും. പക്ഷെ ആ അസുരനും നല്ലൊരു ഭക്തനായിരുന്നു. അപ്പൊ ഭഗവാന്റെ ഭക്തന്റെ ക്വാളിറ്റിയാണ് പറയുന്നത്. അദ്ദേഹത്തിന് ഭയം ഉത്കണ്ഠയും ഒന്നുമില്ല. അദ്ദേഹത്തിന് അറിയാം എനിക്ക് ഭഗവാൻ ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഇതും നല്ലതിനായിരിക്കും. അങ്ങനെ ചിന്തിക്കാനായിട്ട് ഭക്തന് മാത്രമേ സാധിക്കുള്ളൂ. അനപേക്ഷ ശുചിർദക്ഷ ഉദാസീനോ ഗതവ്യദഃ സർവാരംഭ പരിത്യാഗി യോ മദ്ഭക്ത സമേ പ്രിയഃ. സാധാരണ കർമ്മക്രമങ്ങളെ ഒന്നിനെയും ആശ്രയിക്കാത്തവനും വിശുദ്ധനും നിപുണനും ഉത്കണ്ഠ, വ്യത എന്നിവയില്ലാത്തവനും ഫലമുദ്ദേശിച്ച് പ്രവർത്തിക്കാത്തവനുമായ എന്റെ ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. ഇനി വേറെ എന്തൊക്കെ പറയുന്ന ഭക്തന്റെ ക്വാളിറ്റീസ്? അനപേക്ഷ, അതായത് ഒരു ഭക്തൻ ഒന്നിനും ആവശ്യപ്പെടില്ല എനിക്ക് അത് വേണം,
ഒരിക്കലും ഭഗവാന്റെ അടുത്ത് പ്രാർത്ഥിക്കില്ല അല്ലെ? നമ്മൾ അങ്ങനെയല്ലേ? ഭഗവാന്റെ അടുത്ത് പ്രാർത്ഥിക്കാൻ തോന്നുന്നു. ആദ്യമൊക്കെ ഒരുപാട് ഭഗവാന്റെ അടുത്ത് പ്രാർത്ഥിക്കും. അത് വേണം, ഇത് വേണം, കുറെ ആഗ്രഹങ്ങൾ പറയും ഭഗവാന്റെ അടുത്ത് എപ്പോഴും. പക്ഷെ ഇപ്പൊ നമുക്ക് ഒന്നും പ്രാർത്ഥിക്കാനില്ല. ഭഗവാന് സേവനം ചെയ്യുക, ഭഗവാൻ ആരതി ചെയ്യുക, ഭഗവാന് പ്രസാദം ഉണ്ടാക്കിയിട്ട് നൈവേദ്യം ഉണ്ടാക്കി ഭഗവാന് സമർപ്പിക്കുക. അതല്ലാതെ ഭഗവാന്റെ അടുത്ത് എനിക്ക് അത് വേണം, ഇത് വേണം, എന്റെ ആഗ്രഹങ്ങൾ പറയോ, ഒന്നുമില്ല. ഒന്നും അങ്ങനെ തോന്നാറുമില്ല നമുക്ക്. അതെന്താ? അത് ഒരു ഭക്തന്റെ ഗുണ പറയുന്നത്. അനപേക്ഷ ഭക്തന് ഒന്നും ആവശ്യപ്പെടില്ല ഭഗവാന്റെ അടുത്ത്. കാരണം എന്താ? എനിക്ക് എന്താണോ വേണ്ടത് അത് എന്നെക്കാളും നന്നായിട്ട് ഭഗവാൻ അറിയാം. അത് ഏറ്റവും നല്ലത് തന്നെ ഭഗവാൻ നമുക്ക് തരുകയും ചെയ്യും. അങ്ങനെ ഒരു വിശ്വാസം നമുക്ക് ഭക്തർക്കുണ്ട്. അപ്പൊ ഭഗവാൻ എന്താണ് തരുന്നത് അതിനെ നമ്മൾ സ്വീകരിക്കുകയും ചെയ്യും. പിന്നെ അതായത് ശുചിത്വം ഉണ്ടായിരിക്കും. 2 നേരം കുളിക്കണം, എപ്പോഴും വൃത്തിയിൽ നടക്കണം, വസ്ത്രധാരണം വൃത്തിയിലായിരിക്കണം, ശരീരം എപ്പോഴും അങ്ങനെ വൃത്തിയിൽ കൊണ്ട് നടക്കും. പിന്നെ നിപുണനായിരിക്കും ശാസ്ത്രഗ്രന്ഥങ്ങളിലൊക്കെ. ദക്ഷ എന്ന് പറഞ്ഞാൽ ശാസ്ത്രഗ്രന്ഥങ്ങളിലൊക്കെ നല്ല നോളജ് ഉണ്ടായിരിക്കും, നിപുണനായിരിക്കും. എങ്ങനെ കർമ്മം ചെയ്യണം, എങ്ങനെ കർമ്മം ചെയ്യാൻ പാടില്ല, എന്തൊക്കെ കർമ്മം ചെയ്താൽ ഇത് തെറ്റായി പോകും, ഇതൊക്കെ എനിക്ക് പാപം വരുന്നതായിരിക്കും, ഇതൊക്കെ മനസ്സിലാക്കി അങ്ങനെ ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും. പിന്നെ ഉദാസീനൻ, ലാഭം വന്നാലും നഷ്ടം വന്നാലും ഒരേപോലെ കാണാനായിട്ട് സാധിക്കും. ഗതവ്യത, അതായത് വ്യതയില്ലാത്തവൻ, ദുഃഖമില്ലാത്തവനായിരിക്കും. അങ്ങനെ ആ ഭക്തനെ അറിയാലേ കറക്റ്റ് ആയിട്ട്, ഞാൻ ഈ ശരീരമല്ല, ഞാൻ ഈ ആത്മാവാണ്, ഭഗവാന്റെ അംശമാണ് ഞാൻ. അപ്പൊ എന്റെ ഡ്യൂട്ടി എന്താ? ഞാൻ എന്റെ ഭഗവാനെ സേവിക്കലാണ് എന്റെ ഡ്യൂട്ടി. അത് ഇവിടെ ആയാലും ഞാൻ അത് തന്നെ ചെയ്യേണ്ടത്, ഇനി ഭഗവാന്റെ ലോകത്ത് പോയാലും നമ്മൾ അത് തന്നെ ചെയ്യേണ്ടത്. പിന്നെ സർവാരംഭ പരിത്യാഗി, അതായത് നമുക്ക് വേണ്ടിയിട്ട്, എനിക്ക് വേണ്ടിയിട്ടോ എന്റെ ശാരീരികമായ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടോ ഒന്നും എനിക്ക് സമയം ചെലവാക്കാനില്ല. കാരണം എന്താ? എനിക്ക് എന്റെ ഭഗവാന് സേവനം ചെയ്യണം. അപ്പൊ എനിക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യുന്ന ആ സമയം കൂടെ എനിക്ക് ഭഗവാന് വേണ്ടി എന്തെങ്കിലും ചെയ്തൂടെ? ഭഗവാന് വേണ്ടി പ്രവർത്തിച്ചൂടെ? ഭഗവാന് സേവനം ചെയ്യാലോ? അപ്പൊ അതുകൊണ്ട് ആ ഒരു ഭക്തന് എപ്പോഴും നമ്മുടെ കാര്യം, എനിക്ക് എന്ത് വേണമെന്നുള്ളത് നോക്കില്ല. അതിന് പകരം ആ സമയം കൂടെ ഭഗവാൻ എന്ത് ചെയ്യാൻ പറ്റും, അങ്ങനെയായിരിക്കും ഒരു ഭക്തന്റെ എപ്പോഴത്തെയും ആഗ്രഹം. എപ്പോഴും ഭക്തൻ അങ്ങനെ ചെയ്യൂ. കുറച്ച് സമയം കിട്ടിക്കഴിഞ്ഞാൽ അത് ഭഗവാന് സേവനം ചെയ്യാനായിട്ട് ഈ സമയത്ത് എങ്ങനെ വിനിയോഗിക്കാം എന്നായിരിക്കും ഭക്തൻ ചിന്തിക്കുക. അങ്ങനെ സാധാരണ കർമ്മക്രമങ്ങളെ ഒന്നും ആശ്രയിക്കില്ല. സ്വന്തം ആഗ്രഹങ്ങള്, സ്വന്തമായിട്ട് എന്തെങ്കിലും കർമ്മങ്ങളൊന്നും ചെയ്യില്ല. അദ്ദേഹം വിശുദ്ധനായിരിക്കും, നിപുണനായിരിക്കും, ജ്ഞാനിയായിരിക്കും, ഉത്കണ്ഠ വ്യതയൊന്നും ഉണ്ടായിരിക്കില്ല. അങ്ങനെ ഫലം ഉദ്ദേശിച്ച് പ്രവർത്തിക്കില്ല. അദ്ദേഹത്തിന് ഫലം ഒന്നും വേണ്ട. കാരണം എന്താ? ഫലം കറക്റ്റ് ആയിട്ട് ഭഗവാൻ തരും. നമ്മളിപ്പോ എന്താണോ ഭഗവാനോട് ചോദിക്കുന്നത് അതിനേക്കാട്ടിലും കൂടുതലായിരിക്കും ഭഗവാൻ നമുക്ക് തരുന്നത്. നമ്മൾ ഭഗവാനെ സേവനം ചെയ്ത് ഭഗവാൻ അതിൽ സംതൃപ്തനായാൽ നമ്മൾ ആഗ്രഹിക്കുന്നതിനേക്കാളും കൂടുതലായിരിക്കും നമുക്ക് കിട്ടുക. അപ്പൊ അങ്ങനെയുള്ള ഭക്തനാണ് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതെന്ന് ഭഗവാൻ പറയുന്നു. യോ ന ഹൃഷ്യതി ന ദ്വേഷ്ടി ന ശോചതി ന കാംക്ഷതി ശുഭാശുഭ പരിത്യാഗി ഭക്തിമാൻ യമേ പ്രിയഃ. സന്തോഷിക്കുകയോ ദ്വേഷിക്കുകയോ ദുഃഖിക്കുകയോ ആഗ്രഹിക്കുകയോ ചെയ്യാത്തവനും ശുഭങ്ങളെയും അശുഭങ്ങളെയും ത്യജിച്ചവനുമായ ഭക്തൻ എനിക്ക് അത്യന്തം പ്രിയനാണ്. ഇനി സന്തോഷിക്കുകയോ ദുഃഖിക്കുകയോ ഇല്ല എന്ന് പറഞ്ഞാൽ സന്തോഷം, എന്തെങ്കിലും നല്ല കാര്യം വരുമ്പോ അദ്ദേഹത്തിന് സന്തോഷം ഇല്ല എന്നാണോ അതിന്റെ അർത്ഥം? അങ്ങനെയല്ല. അദ്ദേഹത്തിന് ഭൗതികമായിട്ടുള്ള ഒരു കാര്യങ്ങളിലും അദ്ദേഹത്തിന് സന്തോഷം ഉണ്ടായിരിക്കില്ല. ഭൗതികമായി എന്ത് നേട്ടം വന്നാലും അതിൽ അമിതമായിട്ട് അദ്ദേഹം ആഹ്ലാദിക്കില്ല. ഇനി ഭൗതികമായിട്ടുള്ള എന്തെങ്കിലും ദുഃഖം വന്നാലോ അതും അദ്ദേഹത്തിന് ഒരു ദുഃഖമായിട്ട് തോന്നില്ല. അങ്ങനെ ഭൗതികമായ ഒന്നിനോടും ആഗ്രഹം ഉണ്ടായിരിക്കില്ല. എന്തെങ്കിലും വേണമെന്നോ അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരിക്കില്ല. പിന്നെ ശുഭായാലും അശുഭായാലും അദ്ദേഹത്തിന് അങ്ങനെ ശുഭം അശുഭം അങ്ങനെയൊന്നുമില്ല. എല്ലാം ഒരുപോലെ ആയിരിക്കും. അങ്ങനെയുള്ള ഒരു ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. പ്രഹ്ലാദ മഹാരാജാവ് അല്ലെ, പ്രഹ്ലാദൻ കൊച്ചു കുഞ്ഞായിരുന്നപ്പോ തന്നെ എങ്ങനെയൊക്കെ കൊല്ലാനായിട്ട് നോക്കി. സ്വന്തം പിതാവാണ് ശ്രമിക്കുന്നത്. പക്ഷെ ആ കുട്ടിക്ക് ഒരു ഭാവഭേദം ഉണ്ടായിരുന്നില്ല. ആനയെ കൊണ്ട് ചവിട്ടി കൊല്ലാൻ ശ്രമിച്ചു, വെള്ളത്തിലേക്ക് എറിഞ്ഞു, തീയിലേക്ക് എറിഞ്ഞു, പിന്നെ ക്രൂര മൃഗങ്ങളുടെ കൂട്ടിലേക്ക് ഇട്ടു. ഇതൊക്കെ ചെയ്തിട്ടും ഒരു പേടി ഉണ്ടായിരുന്നില്ല, ഒരു ടെൻഷൻ ഉണ്ടായിരുന്നില്ല, ഒരു വിഷമം ഉണ്ടായിരുന്നില്ല. എപ്പോഴും ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ടിരുന്നു. കാരണം എന്താ? അദ്ദേഹത്തിന് അറിയായിരുന്നു, ആ കൊച്ചു കുഞ്ഞിനെ അറിയായിരുന്നു എന്നെ ഭഗവാൻ വന്ന് രക്ഷിക്കും എന്ന്. അങ്ങനെ ഭഗവാൻ, അങ്ങനെയുള്ള ഭക്തൻ എനിക്ക് വളരെ പ്രിയപ്പെട്ടവനാണ്. സമശത്രൗ ച മിത്രേ ച തഥാ മാനാപമാനയോഃ ശീതോഷ്ണ സുഖ ദുഃഖേഷു സമസംഘ വിവർജിതഃ തുല്യനിന്ദാ സ്തുതിർമൗനി സന്തുഷ്ടോ യേന കേനചിത് അനിഖേതാ സ്ഥിരമധീർ ഭക്തിമാൻ മേ പ്രിയോ നരഃ. ശത്രുക്കളിലും മിത്രങ്ങളിലും സമഭാവനയോടെ, മാനം അപമാനം, ശീതം ഉഷ്ണം
സുഖം, ദുഃഖം, ആദരവ്, അനാദരവ്, യശസ്, ദുഷ്കീർത്തി, ഈ ദ്വന്ദ്ങ്ങളെ ഒക്കെ ഒരേപോലെ കൈക്കൊണ്ട് അസത് സംഘത്തിൽ നിന്നും എല്ലായ്പ്പോഴും മുക്തൻ. അസത് സംഘം എന്ന് വെച്ചാൽ എന്താ? ചീത്ത ആളുകളുമായിട്ടുള്ള കൂട്ടുകെട്ട്, ചീത്ത സ്വഭാവമുള്ളവരുമായിട്ടുള്ള കൂട്ടുകെട്ട്, അതിൽ നിന്ന് എപ്പോഴും മുക്തൻ. ഭക്തരുമായിട്ടേ കൂട്ടുകൂടുള്ളൂ. അതല്ല, നമ്മുടെ ഭക്തിക്ക് തടസ്സമാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയുള്ള ആളുകളായിട്ട് അധികം കൂട്ടുകൂടാനായിട്ട് നിൽക്കില്ല. പിന്നെ മൗനി, എന്ന് വെച്ചാൽ ആവശ്യത്തിന് മാത്രം സംസാരിക്കും, അനാവശ്യമായിട്ട് സംസാരിക്കില്ല. പിന്നെ നല്ല ജ്ഞാനത്തിൽ ഉറച്ചവൻ, നല്ല ജ്ഞാനമുള്ളവനായിരിക്കും. അങ്ങനെ സദാ സംതൃപ്തനായിരിക്കും, എല്ലാത്തിലും സംതൃപ്തനാണ്. ഇനി എനിക്ക് അത് വേണം, അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരിക്കില്ല. പിന്നെ ഗാർഹിക ബോധം ഉപേക്ഷിക്കും. അദ്ദേഹത്തിന് ഒരു വലിയ ബംഗ്ലാവാണെങ്കിലും, അതല്ല ഒരു കുഞ്ഞു കുടിലാണെങ്കിലും, ഇനി അതുമില്ല, ഒരു വൃക്ഷത്തിന്റെ ചുവട്ടിലാണെങ്കിൽ പോലും കുഴപ്പമില്ല. എവിടെ ഇരിക്കുന്നോ, എവിടെ സ്ഥലം കിട്ടുന്നോ അവിടെ ഭഗവാന് സേവനം ചെയ്യും. അത്രേ ചിന്തിക്കുള്ളൂ. അല്ലെങ്കിൽ എനിക്ക് കുറച്ചുകൂടെ വലിയ വീടുണ്ടായിരുന്നെങ്കിൽ എനിക്ക് ഭഗവാന് സേവനം ചെയ്യായിരുന്നു, അല്ലെങ്കിൽ കുറച്ചുകൂടെ പൈസ ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് ഭഗവാൻ അങ്ങനെ ചെയ്യായിരുന്നു. അങ്ങനെയൊക്കെ ചിന്തിക്കില്ല ഒരു ഭക്തൻ. നമ്മുടെ എന്താണോ ഉള്ളത് അതുകൊണ്ട് ഏറ്റവും നല്ല രീതിയിൽ ഭഗവാനെ സേവിക്കാനായിട്ട് ശ്രമിക്കും. അദ്ദേഹത്തിന് ശത്രു മിത്രമൊന്നുമില്ല. ഒരു നല്ല ഭക്തനാണെങ്കിൽ ആർക്ക് ഇതെന്റെ ശത്രു, അതെന്റെ മിത്രം, അങ്ങനെയില്ല. ആൾക്ക് എല്ലാവരും ഒരുപോലെ ആയിരിക്കും, എല്ലാവരോടും സമഭാവനയായിരിക്കും. മാനം അപമാനവും അങ്ങനെ ഒന്നും ഉണ്ടായിരിക്കില്ല. നമ്മൾ ഈ സ്ലൈഡിൽ കാണുന്നത് അംബരീഷ മഹാരാജനെ പറ്റി പറഞ്ഞില്ലേ ഇന്നലെ. ഭഗവാനെ 9 തരത്തിലെ സേവനങ്ങൾ അനുഷ്ഠിച്ചിരുന്ന ആളായിരുന്നു അംബരീഷ മഹാരാജാവ്. അംബരീഷ മഹാരാജാവ് ഒരു ദിവസം ഏകാദശി വ്രതമൊക്കെ, എല്ലാ ഏകാദശി വ്രതവും എടുക്കാറുണ്ട്. അങ്ങനെ ഒരു ഏകാദശി വ്രതമൊക്കെ കഴിഞ്ഞിട്ട് പിറ്റേന്ന് ദ്വാദശി പാരണ വിടേണ്ട സമയമായി. അപ്പൊ അദ്ദേഹം പാരണ വിടാൻ നിൽക്കുന്ന സമയത്താണ് ദുർവാസാവ് മഹർഷി വരുന്നത് അങ്ങോട്ട്. ദുർവാസാവിനെ അറിയാലോ, അത്യന്തം കോപിഷ്ഠനാണ്. അപ്പൊ ഇദ്ദേഹം വരുമ്പോ ദുർവാസാവ് പറയും, ഞാൻ വേഗം ഇപ്പൊ സ്നാനമൊക്കെ കഴിഞ്ഞിട്ട് വരാം, എന്നിട്ട് പാരണ വിടാന്ന് പറയും. അങ്ങനെ ഇദ്ദേഹം വെയിറ്റ് ചെയ്തു. അപ്പൊ ഒരു സമയമുണ്ട് പാരണ വിടാനായിട്ട്. ദ്വാദശിക്ക് ഇത്ര സമയത്തിനുള്ളില് പാരണ വീടണം. പാരണ വീടാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ അത് പാപാണ്. അപ്പൊ അങ്ങനെ പാരണ വിടാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ വ്രതം എടുക്കാൻ പാടില്ല. കാരണം വ്രതം എടുത്തതിന്റെ ഗുണം പോകുന്നു മാത്രമല്ല നമുക്ക് പാപം വന്നു ചേരുന്ന പറയാ. അപ്പൊ സമയത്ത് തന്നെ പാരണ വിടണം. ദുർവാസാവിന് എന്ത് ചെയ്യും? ദുർവാസാവിന് അറിയാൻ സമയം കഴിയാറായിരുന്നു. അപ്പൊ അദ്ദേഹം മനഃപൂർവ്വം വൈകിക്കും, അവിടെ നിൽക്കും, മനഃപൂർവ്വം വരില്ല. അങ്ങനെ നോക്കുമ്പോ സമയം കഴിയാറായി. അപ്പൊ എല്ലാവരും പറഞ്ഞു, ശരി വെള്ളം കുടിച്ചിട്ട് പാരണ വിടാം, എന്നിട്ട് ഭക്ഷണം കഴിക്കേണ്ട, ദുർവാസാവ് വരുമ്പോ ഒരുമിച്ച് ഭക്ഷണം കഴിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് ആ സമയം തീരുന്നതിന് മുമ്പ് അദ്ദേഹം വേഗം കുറച്ച് വെള്ളം കുടിച്ച് പാരണ വിടും. ഇത് കണ്ടുകൊണ്ടാണ് ദുർവാസാവ് വരുന്നത്. ഇത് കണ്ടപ്പോ അദ്ദേഹത്തിന് ദേഷ്യം വന്നു. അത് ശരി, ഞാൻ വന്നിട്ട് കഴിക്കാന്ന് പറഞ്ഞിട്ട് അങ്ങ് ഇപ്പൊ തന്നെ ചെയ്തൂലേ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ദേഷ്യം വന്നിട്ട് അദ്ദേഹത്തിന്റെ ജട പറിച്ചിട്ട് അതിൽ നിന്ന് ഒരു രാക്ഷസി, ഒരു കൃത്യനെ പുറത്തു കൊണ്ടുവരും, ഒരു രാക്ഷസ രൂപം. അത് അംബരീഷനെ കൊല്ലാൻ വേണ്ടിയിട്ട്, ആക്രമിക്കാൻ വേണ്ടിയിട്ടാണ് വരുന്നത്. പക്ഷെ അത് നോക്കുമ്പോ എന്ത് ചെയ്യും? അംബരീഷ മഹാരാജാവ് ആക്രമിക്കാനായിട്ട് വരുന്ന സമയത്ത് ഭഗവാന്റെ സുദർശന ചക്രം തനിയെ വന്നിട്ട് ഈ രാക്ഷസീനെ വധിക്കും. എന്നിട്ട് ഈ സുദർശന ചക്രം നേരെ ദുർവാസാവിനെ വധിക്കാനായിട്ട് വരിക. ദുർവാസാവ് അവിടെ നിന്ന് ഓടി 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 കുറെ സ്ഥലങ്ങളിലേക്കൊക്കെ പോകും. എവിടെ പോയാലും രക്ഷയില്ല. ദേവന്മാരുടെ അടുത്തൊക്കെ പോകും, ഇന്ദ്രന്റെ അടുത്ത് പോകും, പല ദേവന്മാരുടെ അടുത്ത് പോകും, എവിടെ പോയാലും രക്ഷയില്ല. അവസാനം അയാള് പാതാളത്തിൽ പോവും, വേറെ കുറെ സ്ഥലങ്ങളൊക്കെ ഒളിച്ചിരിക്കും. എവിടെ പോയാലും ബാക്കില് ഈ സുദർശന ചക്രം വരുന്നുണ്ട്. അവസാനം അദ്ദേഹം ബ്രഹ്മലോകത്തെത്തി, ബ്രഹ്മാവിന്റെ അടുത്തെത്തി. അപ്പൊ ബ്രഹ്മാവ് പറയും, അയ്യോ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, സുദർശനാണെന്ന് പറയും. ശരി, വേഗം മഹാദേവന്റെ അടുത്ത് പൊക്കോളാൻ പറയും. അങ്ങനെ മഹാദേവന്റെ അടുത്ത് പോയി. അവിടെ ചെന്നപ്പോ പറഞ്ഞു, അയ്യോ എനിക്ക് പറ്റില്ല, ഇത് സുദർശന ചക്രമല്ല, എനിക്കൊന്നും പറ്റില്ല, ഭഗവാന്റെ അടുത്ത് ഞാനത് പൊക്കോളൂ എന്ന് പറയും. അങ്ങനെ അദ്ദേഹം എന്ത് ചെയ്തു? ഭഗവാന്റെ അടുത്ത് പോയി, മഹാവിഷ്ണുവിന്റെ അടുത്ത് പോയി. അപ്പൊ വിഷ്ണു പറയും, അയ്യോ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, കാരണം ഞാൻ ഈ സുദർശന ചക്രം എന്റെ ഭക്തന് കൊടുത്തിരിക്കുകയാണ്, അവനെ ഏൽപ്പിച്ചിരിക്കുകയാണ് അദ്ദേഹം, അതുകൊണ്ട് നേരെ അവിടെ തന്നെ പൊക്കോളൂ എന്ന് പറയും. അങ്ങനെ ഈ ദുർവാസാവ് വീണ്ടും ഈ അംബരീഷ മഹാരാജാവിന്റെ അടുത്തേക്ക് വരും. അപ്പൊ അദ്ദേഹം അവിടെ തന്നെ നിൽക്കുക. അങ്ങനെ 1 വർഷം കഴിഞ്ഞു ദുർവാസാവ് ഓടിയിട്ട്. ഈ 1 വർഷം കഴിഞ്ഞിട്ടും അദ്ദേഹം അവിടെ തന്നെ നിൽക്കുകയാണ്, അന്ന് പോയ സ്ഥലത്ത്. അപ്പൊ വേഗം വന്നിട്ട് മാപ്പ് ചോദിക്കും, അങ്ങ് ഇത്രയും വലിയ ഭക്തനാണെന്ന് എനിക്ക് അറിയില്ലായിരുന്നു, എനിക്ക് തെറ്റുപറ്റിപ്പോയി, എനിക്ക് മാപ്പ് തരണം എന്ന് പറഞ്ഞിട്ട്. അപ്പൊ അംബരീഷ മഹാരാജാവ് ഒരു ദേഷ്യവും കാണിക്കില്ല, അപ്പൊ തന്നെ മാപ്പൊക്കെ കൊടുത്തു. അപ്പൊ അതാണ് ആ ഭക്തന് മാനോ അപമാനോ അദ്ദേഹത്തോട് ശത്രുതയോ മിത്രതയോ ഒന്നുമില്ല, എല്ലാവരും ഒരുപോലെ ആയിരിക്കും ഒരു പരിശുദ്ധ ഭക്തന്. യേതു ധർമ്യാമൃതമിതം യഥോക്തം പര്യുഭാസതേ ശ്രദ്ധധാനാമത്പരമാ ഭക്താസ്തേധീവ മേ പ്രിയാഹ. നാശരഹിതമായ ഈ ഭക്തിയുത സേവന മാർഗം പിന്തുടർന്ന് എന്നെ പരമലക്ഷ്യമാക്കിക്കൊണ്ട് വിശ്വാസത്തോടു കൂടി പൂർണ്ണമായും എന്നിൽ മുഴുകുന്നവർ
എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരാണ്. അപ്പൊ ഈ ഭക്തിയുത സേവന മാർഗത്തിന് ഒരിക്കലും നാശമില്ല. ഈ നാശരഹിതമായ ഈ സേവനം ഇത് പിന്തുടർന്ന് എന്നെ പരമലക്ഷ്യമാക്കി. ആരാണ് പരമലക്ഷ്യം? ഭഗവാൻ. എന്റെ ലക്ഷ്യം എന്താ? എനിക്ക് ഭഗവാനെ പ്രാപിക്കണം. അതാണ് എന്റെ ലക്ഷ്യം. അങ്ങനെ ഭഗവാനെ പരമലക്ഷ്യമാക്കിക്കൊണ്ട് വിശ്വാസത്തോടു കൂടി ഇത് ചെയ്തു കഴിഞ്ഞാൽ എനിക്ക് തീർച്ചയായിട്ടും ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. അങ്ങനെ വിശ്വാസത്തോടു കൂടി പൂർണ്ണമായിട്ടും ഭഗവാനിൽ മുഴുകുകയാണെങ്കിൽ അങ്ങനെയുള്ള ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. അപ്പൊ ഒരു ഭക്തന്റെ ക്വാളിറ്റീസ് നമ്മൾ കണ്ടുല്ലേ, എങ്ങനെയുള്ളവരാണ്? എല്ലാത്തിലും സമഭാവനയായിരിക്കും, സുഖം ദുഃഖം ഉണ്ടായിരിക്കില്ല, അതുപോലെ മറ്റുള്ളവരെ എല്ലാവരും ഒരുപോലെ കാണാൻ സാധിക്കും. അദ്ദേഹത്തിന് ശത്രുവില്ല, മിത്രമില്ല. അദ്ദേഹത്തിനെ ആര് പരിഹസിക്കുകയോ ആരെങ്കിലും സ്തുതിച്ചു പറയോ അതൊന്നും അദ്ദേഹത്തിന് വിഷയമല്ല. കാരണം എന്താ? എല്ലാവരും ഒരുപോലെ ആയിരിക്കും. അദ്ദേഹത്തിന് ഒരു ലക്ഷ്യമുള്ളൂ, എന്താണ്? എനിക്ക് ഭഗവാനെ പ്രാപിക്കണം, എനിക്ക് ഭഗവാനിലേക്ക് എത്തണം. അങ്ങനെ ഭഗവാനെ സേവനം ചെയ്ത് ഭഗവാനെ ലക്ഷ്യമാക്കി കണ്ട് ഭഗവാന് സേവനം ചെയ്യുന്ന അങ്ങനെയുള്ള ഭക്തരാണ് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവര്. അപ്പൊ അങ്ങനെ ഭക്തിയോഗത്തിലൂടെ നമുക്ക് ഭഗവാനിലേക്ക് നേരിട്ട് എത്താൻ പറ്റും. വളഞ്ഞ വഴിയൊന്നും വേണ്ട അല്ലെ? ലിഫ്റ്റ് വഴി പോകുമ്പോ എങ്ങനെ എത്തുവോ അതുപോലെ ഭഗവാനെ ഭക്തി സേവനം ചെയ്താൽ മാത്രം മതി. ഭഗവാനെ നാമം ജപിക്കുക, ഭഗവാന് പൂജകൾ ചെയ്യുക, ഭഗവാന് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുക, ഇത് മാത്രം ചെയ്താൽ മതി, നമുക്ക് ഭഗവാനെ പ്രാപിക്കാൻ പറ്റും. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ